Hare Krishna. Hare Krishna, Mataji. Kelkunnundu. Hare Krishna. Hare Krishna, Mataji. Kelkunnundu, Mataji. Hare Krishna. Hare Hare Krishna Mataji. Krishna. Hare Krishna. Hare Krishna. Hare Krishna. Krishna Krishna. Hare Hare Rama. Hare Rama. Rama. Om Ajnanatimidandasya Jnananjanashalakaya Chakshurunmilitam Tasmai Shri Guruve Shri Chaitanya Manodishtam Stapitam Yena Bhutale Swayam Rupa Bhutam Sukatami Vandeham Shri Guru Shri Yuddhapadakamalam Shri Guru Vaishnavamscha Shri Rupam Sagrajadam Sahagana Raghunathanitham Sajeev Sadvaitam Savadutam Parijana Sahitam Krishna Chaitanya Deva Shri Radha Krishna Padan Sahagana Lalita Shri Vishakanitamscha He Krishna Karuna Sindhu Deenabandhu Jagatpate Gopesha Gopika Kanda Radha Kanda Namastude Tapta Kanchana Gaurangi Shri Radhe Vrindavaneshwari Vrishabhanu Sude Devi Pranamami Haripriye Vancha Kalpatarubhyascha Kripa Sindhu Devaja Patitanam Pavani Vishnave Nama Om Vishnupadaya Krishna Preshthaya Bhutale Srimade Bhakti Vedanta Swami Nityanam Namaste Saraswate Devi Gauravani Pracharin Nirvishesha Shunyavadi Paschatya Deshatari Jaya Shri Krishna Chaitanya Prabhu Nityananda Shri Advaita Gadadhar Shri Vasadi Gaurav Hare Krishna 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 Hare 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 Rama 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 Hare Krishna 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 Hare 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 Rama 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 Hare Hare Krishna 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 Hare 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 Rama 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 Hare Hare Krishna ഇപ്പോൾ ലെവൽ 3 ഭക്തി രസാമൃത സിന്ധു ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ ഇൻട്രൊഡക്ഷൻ ഭാഗം കണ്ടു. അപ്പൊ അതിന്റെ ബാക്കി ഭാഗം കൂടെ എടുക്കാം. എന്നിട്ട് ഇന്ന് അധ്യായം 1 തുടങ്ങാം. അപ്പോ ആദ്യം തന്നെ നമുക്ക് ശ്രീ ശ്രീ രാധാ ഗോവിന്ദ് ജയ് ഹരേ കൃഷ്ണ. അപ്പൊ നമുക്ക് നമ്മൾ ഈ ഭക്തി രസാമൃത സിന്ധു കൂടുതലായിട്ട് നമ്മളുടെ ഉള്ളിലേക്ക് നമുക്ക് മനസ്സിലാക്കാനും കൂടാതെ ജീവിതത്തിൽ അത് പ്രാവർത്തികമാക്കാനും വേണ്ടി എല്ലാ ദിവസവും ക്ലാസ് സ്റ്റാർട്ട് ചെയ്യുന്നതിന് മുമ്പ് 6 ഗോസ്വാമിമാർക്ക് സമർപ്പിച്ചു. ഷഡ് ഗോസ്വാമി അഷ്ടകത്തിലെ 2ാമത്തെ ശ്ലോകമാണിത്. ഇത് നമുക്ക് പ്രാർത്ഥിച്ചിട്ട് എന്നും ക്ലാസ്സിൽ സ്റ്റാർട്ട് ചെയ്യാം. അപ്പൊ ആ ഗോസ്വാമിമാരുടെ അനുഗ്രഹത്തോടു കൂടി നമുക്ക് തുടങ്ങാം. എല്ലാം മനസ്സിലാക്കാനും കൂടാതെ ജീവിതത്തിൽ പ്രാവർത്തികമാക്കാനും. കാരണം ഇത് മറ്റുള്ള ശാസ്ത്രങ്ങളിലും കുറച്ച് ഹൈ ലെവലായിട്ടുള്ള ഒരു പുസ്തകമാണ് ഭക്തി രസാമൃത സിന്ധു. ഹരേ കൃഷ്ണ. നാനാശാസ്ത്ര വിചാരണൈക നിപുണോ സദ്ധർമ്മ സംസ്ഥാപകോ ലോകാനാം ഹിതകാരിണോ ത്രിഭുവനേ മാന്യോ ശരണ്യാകരോ രാധാ കൃഷ്ണ പദാരവിന്ദ ഭജനാ നന്ദേന മത്താലികോ വന്ദേ രൂപ സനാതനോ രഘുയുഗോ ശ്രീജീവ ഗോപാലകോ. പിന്നീട് നമ്മള് ഇൻട്രൊഡക്ഷൻ ഭാഗത്തിൽ കണ്ടു ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ശ്ലോകമാണിത്. ശുദ്ധമായ ഭക്തി സേവനത്തിന്റെ നിർവചനം എന്താണ് എന്നുള്ള ഈ ശ്ലോകം. അന്യാഭിലാഷിതാശൂന്യം ജ്ഞാനകർമാദനാവൃതം ആനുകൂല്യേന കൃഷ്ണാനു ശീലനാം ഭക്തിരുത്തമ. അപ്പൊ ഇതാണ് ശരിക്കും ശുദ്ധമായ ഭക്തി. ഇത് ഭക്തി രസാമൃത സിന്ധുവില് 1.1.11. അപ്പൊ എന്താണ് ഈ 1.1. എന്നൊക്കെ നമ്മൾ ഇന്നത്തെ ക്ലാസ്സിൽ മനസ്സിലാക്കും. ഇത് വളരെ പ്രധാനപ്പെട്ട ശ്ലോകമാണ്. അപ്പൊ രൂപഗോസ്വാമി നമുക്ക് ശുദ്ധഭക്തി എന്താണെന്ന് ഒരു പഴുതുപോലും ഇല്ലാതെ യഥാർത്ഥമായ ഭഗവാനോടുള്ള പ്രേമം, അത് അന്യ അഭിലാഷിതാശൂന്യം, മറ്റ് ആഗ്രഹങ്ങളൊന്നുമില്ലാതെ ജ്ഞാനം കർമ്മ ആദിയായിട്ടുള്ളതിൽ നിന്നെല്ലാം അതൊന്നും അനാവൃതം, അതൊന്നും മൂടിയിട്ടില്ലാത്ത, ഭൗതികമായ ലാഭത്തിനോ ഫലവത്തായ പ്രവർത്തനങ്ങളിലൂടെയോ തത്വചിന്ത ഊഹാപോഹങ്ങളോ ഉള്ള നേട്ടമോ ഒന്നും ആഗ്രഹിക്കാതെ
ഭഗവാന് അനുകൂലമായിട്ട് പരമ ഭഗവാനായ കൃഷ്ണനോട് ഒരാൾ അതീന്ദ്രിയമായ സ്നേഹപൂർവമായ സേവനം, കൃഷ്ണാനുശീലനം. ശീലനം എന്ന് പറഞ്ഞാൽ നമ്മൾ ആചാര്യന്മാരുടെ നിന്ന് എങ്ങനെയാണ് ഭക്തിയുത സേവനം ചെയ്യേണ്ടത് എന്ന് മനസ്സിലാക്കി ചെയ്യുന്നത്. അതാണ് ഉത്തമമായ ഭക്തി, അശുദ്ധമായ ഭക്തി. അതീന്ദ്രിയമായ സ്നേഹപൂർവമായ സേവനം അനുഷ്ഠിക്കണം. അതിനെയാണ് ശുദ്ധമായ ഭക്തി സേവനം എന്ന് പറയുന്നത്. ഈ ശ്ലോകവും സർവോപാധി വിനിർമുക്തം തത്പരത്വേന നിർമ്മലം ഋഷികേന ഋഷികേശ സേവനം ഭക്തിരുച്യതേ. ഭക്തി അല്ലെങ്കിൽ ഭക്തി സേവനം എന്നാൽ നമ്മുടെ എല്ലാ ഇന്ദ്രിയങ്ങളെയും പരമപുരുഷനായ ഭഗവാന്റെ, യജമാനനായ ഭഗവാന്റെ സേവനത്തിൽ മുഴുകുക എന്നതാണ്. ആത്മാവ് പരമാത്മാവിനെ സേവിക്കുമ്പോൾ 2 പാർശ്വഫലങ്ങളുണ്ട്. ഒരുവൻ എല്ലാ ഭൗതിക പദവികളിൽ നിന്ന് മുക്തനാകുന്നു. കേവലം ഭഗവാന്റെ സേവനത്തിൽ ഏർപ്പെടുന്നതിലൂടെ അവന്റെ ഇന്ദ്രിയങ്ങൾ ശുദ്ധീകരിക്കപ്പെടുന്നു. എല്ലാ ഭൗതിക പദവിയിൽ നിന്ന് മുക്തനാവുകയും കൂടാതെ നമ്മളുടെ ഇന്ദ്രിയങ്ങൾ ശുദ്ധീകരിക്കുകയും കൂടെ ചെയ്യാണ്. എന്ത് ചെയ്യണം? നമ്മൾ ഋഷികേന ഋഷികേശ, നമ്മളുടെ ഇന്ദ്രിയങ്ങളുടെ നാഥന് വേണ്ടി സേവനം ചെയ്യണം. അപ്പോ എല്ലാ സർവോപാധി വിനിർമുക്തം, എല്ലാ ഭൗതിക പദവികളിൽ നിന്ന് മുക്തി ലഭിക്കും. തത്പരത്വേന നിർമ്മലം, നമ്മളുടെ ഇന്ദ്രിയങ്ങളെല്ലാം നിർമ്മലമാക്കും, ശുദ്ധീകരിക്കപ്പെടും. എപ്പോഴാണ്? ഋഷികേന ഋഷികേശ സേവനം ഭക്തിരുച്യതേ. നമ്മളുടെ ഇന്ദ്രിയങ്ങളുടെ നാഥനായ ഭഗവാന് സേവനം ചെയ്യുമ്പോൾ. അധ ശ്രീകൃഷ്ണ നാമാദീന ഭവേദ്ഗ്രാഹ്യമിന്ദ്രിയൈ സേവോന്മുഖോ ഹി ജിഹ്വാദൗ സ്വയം ഏവ സ്ഫുരത്യതഃ. ഭൗതികമായ മലിനമായ ഇന്ദ്രിയങ്ങളിലൂടെ ഭഗവാന്റെ നാമം, രൂപം, വിനോദങ്ങൾ, ഗുണം ഇതൊന്നും നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കില്ല. ഭഗവാന്റെ അതീന്ദ്രിയമായ സ്വഭാവത്തെ നമ്മളുടെ ഈ ഭൗതികമായിട്ടുള്ള ഇന്ദ്രിയങ്ങളിൽ നിന്ന് മനസ്സിലാക്കാൻ സാധിക്കില്ല. എങ്ങനെ മനസ്സിലാക്കാൻ സാധിക്കൂ? സേവോന്മുഖേഹി ജിഹ്വാദൗ, നമ്മൾ സേവനം ചെയ്യണം, ഭക്തിയുത സേവനം. അങ്ങനെ ഭക്തിയുത സേവനം നാവിൽ നിന്ന് തുടങ്ങണം. അങ്ങനെ ചെയ്താൽ മാത്രമേ ഭഗവാന്റെ അതീന്ദ്രിയ ലീലകളെല്ലാം നമുക്ക് വെളിപ്പെടുകയുള്ളൂ. ഹരേ കൃഷ്ണ. അപ്പൊ ഈ ശ്ലോകങ്ങള് നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ എന്താന്ന് പറഞ്ഞു. ഇനി നമ്മൾ കാണാൻ പോകുന്നത് നമ്മുടെ പുസ്തകത്തില് ഇത് നമ്മൾ പറഞ്ഞു, ഭക്തി രസ അമൃത സിന്ധു, ഇതൊരു കടലാണ്. ഭക്തി രസമുള്ള, ഒരിക്കലും തീരാത്ത അമൃതമായിട്ടുള്ള കടലാണിത്. അപ്പൊ ഈ കടലിനെ ഗോസ്വാമി ഇതിനെ 4 ദിശകളാക്കി തിരിച്ചു. ആ കടലിന്റെ 4 ദിശകളാണ് പൂർവദിശ, ദക്ഷിണ ദിശ, പശ്ചിമ ദിശ, ഉത്തര ദിശ. അപ്പൊ പൂർവ വിഭാഗ, ദക്ഷിണ വിഭാഗ, പശ്ചിമ വിഭാഗ, ഉത്തര വിഭാഗ. അതായത് നോർത്ത് സൗത്ത് ഈസ്റ്റ് വെസ്റ്റ്. ഈസ്റ്റ് സൈഡ് ഇത് നോർത്ത്. ഉത്തര എന്ന് പറയുമ്പോൾ ഉത്തരം, മുകളില് നോർത്ത് സൈഡ്. ഇത് നോർത്ത്, ഇത് പൂർവ ദിശ, അത് നമ്മളുടെ ഈസ്റ്റ്. ഇത് ദക്ഷിണ ദിശ, ദക്ഷിണ സൗത്ത്. പശ്ചിമ ദിശ എന്ന് പറയുമ്പോൾ വെസ്റ്റ്. ഇതില് നമ്മൾ ഈ ലെവൽ 3യിലും കൂടാതെ ഭക്തിശാസ്ത്രിയിലും ഈ ഒരു ഭാഗം മാത്രമേ കാണുന്നുള്ളൂ. ഏത് സൈഡാണ്? പൂർവ ദിശ, അതായത് ഈസ്റ്റ് ഭാഗം മാത്രമേ നമ്മൾ കാണുന്നുള്ളൂ. അത് ഭഗവത് ഭക്തി ഭേദ എന്നാണ് ആ ഒരു വിഭാഗത്തെ വിളിച്ചിരിക്കുന്നത്. പലതരത്തിലുള്ള ഭക്തിയുത സേവനം, അതാണ് ആദ്യത്തെ 19 അധ്യായങ്ങൾ. അപ്പൊ മൊത്തം 51 അധ്യായങ്ങളുണ്ട്. പക്ഷെ നമ്മൾ ലെവൽ 3യിലും കൂടാതെ ഭക്തിശാസ്ത്രിയിലും ഈ 19 അധ്യായങ്ങളാണ് കാണുന്നത്. ഈ 19 അധ്യായങ്ങൾ മാത്രമേ എടുക്കുന്നുള്ളൂ. അപ്പൊ പൂർവ വിഭാഗത്തില് ആണ്. കാരണം ഇതാണ് ശരിക്കും നമ്മൾ ഭക്തി പ്രാക്ടീസ് ചെയ്യുന്നവർക്ക് പ്രയോജനമുള്ളത്. ബാക്കി ഇതാണ് പ്രാക്ടിക്കൽ ആയിട്ട് ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങളെല്ലാം ഇവിടെയാണ് വിസ്തരിച്ചിരിക്കുന്നത്. ബാക്കിയെല്ലാം തിയററ്റിക്കലാണ്. അപ്പോ ഇതില് നമ്മൾ കേന്ദ്രീകരിക്കുകയാണ് ആദ്യത്തെ 19 അധ്യായങ്ങൾ. ഇപ്പൊ ഇൻട്രൊഡക്ഷൻ തൊട്ട് 19 അധ്യായങ്ങളാണ് നമ്മൾ പൂർവ വിഭാഗത്തിൽ കാണുന്നത്, ഭഗവത് ഭക്തി ഭേദ. ഇനി ഈ പൂർവ വിഭാഗത്തെ, അതാണ് ഈസ്റ്റേൺ ഡിവിഷൻ,
ഈസ്റ്റേൺ ഡിവിഷനെ വീണ്ടും 4ആയിട്ട് വിഭജിച്ചിട്ടുണ്ട്. 1 തൊട്ട് 19 വരെയുള്ള അധ്യായങ്ങളെ 4ആയിട്ട് വിഭജിച്ചേക്കുകയാണ്. അതാണ് ആദ്യത്തേത്. അതിനെ ലഹരി അല്ലെങ്കിൽ തിരകൾ എന്ന് പറയും. അപ്പൊ ഈ ഒരു 4 ദിശകൾ ഉണ്ടെന്ന് പറഞ്ഞു. 4 ദിശയല്ല, 4 ദിശ. അതിൽ ഒരു ദിശേനെ, ഓരോ ദിശയ്ക്കും പല പല തിരകൾ കാണും. അതിനെ ലഹരീസ് എന്നാണ് പറയുന്നത്. അപ്പൊ നമ്മളുടെ ഈ പൂർവ്വ വിഭാഗത്തിന് 4 വേവ്സ് ഉണ്ട്, 4 ലഹരിയുണ്ട്. ആദ്യത്തത് സാമാന്യ ഭക്തി, രണ്ടാമത്തത് സാധനാ ഭക്തി, ഭാവഭക്തി, പ്രേമഭക്തി. അപ്പൊ 4 ലഹരി അല്ലെങ്കിൽ 4 തിരകൾ, വേവ്സ്. സാമാന്യ ഭക്തി, സാധനാഭക്തി, ഭാവഭക്തി, പ്രേമഭക്തി. അതിൽ സാമാന്യ ഭക്തി എന്ന് പറയുമ്പോൾ നമ്മളിപ്പോ പറഞ്ഞ ഇൻട്രൊഡക്ഷനും കൂടാതെ അധ്യായം 1 ഇൻട്രൊഡക്ഷനും എല്ലാം സാമാന്യ ഭക്തിയിൽ വരുന്നതാണ്. പിന്നീട് അധ്യായം 2 തൊട്ട് 16 വരെയുള്ള അധ്യായങ്ങൾ സാധനാ ഭക്തിയാണ്. നമ്മൾ എങ്ങനെയാണ് സാധന ചെയ്യേണ്ടത്. ഇപ്പൊ വൈദി സാധനാ ഭക്തി, സാധന ചെയ്യുന്നവർക്ക് വേണ്ടി പ്രാക്ടിക്കലായിട്ട് നമ്മൾ എങ്ങനെ ഭഗവാന് സാധന ചെയ്യും. 17, 18 ഭാവഭക്തിയിൽ ഉയർന്നവർക്കുള്ളതാണ് എക്സ്റ്റസി. അപ്പൊ ഭാവഭക്തിയിൽ വരുന്നതാണ് 17, 18. പിന്നെ ഏറ്റവും ഉന്നതമായിട്ടുള്ള ആ പ്രേമഭക്തി, ഭഗവാനോടുള്ള ശുദ്ധമായ പ്രേമം, ആ ഭഗവത് പ്രേമത്തെ കുറിച്ച് പറയുന്നതാണ് 19ാമത്തെ അധ്യായം. അപ്പൊ സാമാന്യ ഭക്തി, സാധനാഭക്തി, ഭാവഭക്തി, പ്രേമഭക്തി. ഇപ്പൊ ഇൻട്രൊഡക്ഷൻ പാർട്ടും അധ്യായം 1 സാമാന്യ ഭക്തിയിൽ വരുന്നു. അപ്പൊ നമുക്കിന്ന് അധ്യായം 1ലേക്ക് കടക്കാം. അപ്പൊ അധ്യായം 1 പറയുന്നത് ശുദ്ധ ഭക്തിയുത പ്രവർത്തനത്തിന്റെ പ്രത്യേകതകളാണ്. ഈ ഭക്തിയുത സേവനം, ശുദ്ധമായ ഭക്തിയുത സേവനം ചെയ്യുമ്പോൾ എന്തൊക്കെയാണ് നമുക്ക് ലഭിക്കുന്നത്, അതിന്റെ പ്രയോജനം എന്താണ്, അതിന്റെ പ്രത്യേകതകൾ എന്താണ്, ഇതെല്ലാമാണ് നമ്മൾ ഇന്നത്തെ അധ്യായത്തിൽ കാണാൻ പോകുന്നത്. ഹരേ കൃഷ്ണ. അപ്പൊ ശുദ്ധമായ ഭക്തി സേവനത്തിന് 6 സവിശേഷതകളുണ്ട്. ശുദ്ധ ഭക്തിയുത സേവനം ചെയ്യുമ്പോൾ നമുക്കുണ്ടാകുന്ന 6 സവിശേഷതകൾ. അപ്പൊ എന്തൊക്കെയാണെന്ന് നോക്കാം. ആദ്യത്തത് ക്ലേശാഗ്നി. ക്ലേശാഗ്നി, ഭൗതിക ക്ലേശങ്ങളിൽ നിന്നുള്ള മുക്തി. ശുഭത, എല്ലാ ഐശ്വര്യങ്ങളും പ്രദാനം ചെയ്യുന്നു. മൂന്നാമത്തത് മോക്ഷ ലഘൂത്രകൃത്. മോക്ഷ ലഘൂത്തകൃത്. ഈ കൃത്ത് എന്ന് പറയുന്നത് ഇംഗ്ലീഷിലാണ് എഴുതിയിരിക്കുന്നത്, മലയാളത്തിൽ എഴുതാം കൃത്. മോക്ഷ ലഘൂത്ത കൃത്, മുക്തിയിലൂടെ ആനന്ദം ലഭിക്കുന്നു. സുദുർലഭ, അപൂർവമായി കൈവരിച്ചതാണ്. സാന്ദ്രാനന്ദ വിശേഷാത്മാ, അഭേദ്യമായ ഘനീഭവിച്ച ആനന്ദം, സ്വയം സ്വഭാവത്തിന് വ്യതിരിക്തമാണ്. ശുദ്ധമായ ഭക്തി സേവനത്തിലുള്ളവർ മുക്തി സങ്കല്പത്തെ പോലും തള്ളിക്കളയുന്നു. ശ്രീകൃഷ്ണ ആകർഷിണി, കൃഷ്ണനെ ആകർഷിക്കുന്നു. അതാണ് പ്രേമഭക്തി. അപ്പൊ ഈ 6 സവിശേഷതകളാണ് ശുദ്ധമായ ഭക്തി സേവനം ചെയ്യുമ്പോൾ നമുക്ക് ലഭിക്കുന്ന ഈ ഭക്തി സേവനത്തിനുള്ള സവിശേഷതകളാണ്. ആദ്യത്തത് ക്ലേശാഗ്നി, ശുഭത, മോക്ഷലഘൂതകൃത്, സുദുർലഭ, സാന്ദ്രാനന്ദ വിശേഷാത്മാ, ശ്രീകൃഷ്ണ ആകർഷിണി. ഇതിൽ ക്ലേശാഗ്നി, ശുഭത എല്ലാം സാധന ഭക്തിയിൽ വരുന്നതാണ്. മോക്ഷലഘൂതകൃത്, സുദുർലഭ ഇതെല്ലാം ഭാവഭക്തിയിൽ വരുന്നതാണ്. 3ഉം 4ഉം ഭാവഭക്തിയിൽ വരുന്നതാണ്. സാന്ദ്രാനന്ദ വിശേഷാത്മാ, ശ്രീകൃഷ്ണ ആകർഷിണി ഇത് രണ്ടും പ്രേമഭക്തിയിൽ വരുന്നതാണ്. അപ്പോ ക്ലേശാഗ്നി, ശുഭത, മോക്ഷലഘൂതകൃത്, സുദുർലഭ, സാന്ദ്രാനന്ദ വിശേഷാത്മാ, ശ്രീകൃഷ്ണ ആകർഷിണി. നമുക്കിത് ഓരോന്നും എന്താണെന്ന് നോക്കാം. ആദ്യത്തത് ക്ലേശാഗ്നി. ക്ലേശാഗ്നി എന്ന് പറയുമ്പോൾ ഭൗതികമായിട്ടുള്ള ക്ലേശങ്ങളിൽ നിന്ന് നമുക്ക് മുക്തി ലഭിക്കുകയാണ്. അതിന് ഉദാഹരണം എന്ന് പറഞ്ഞാൽ നമ്മളെ തന്നെ ഒന്ന് അനലൈസ് ചെയ്താൽ മനസ്സിലാവും. നമ്മൾ കൃഷ്ണാവബോധത്തിന് വരുന്നതിന് മുമ്പ് എങ്ങനെയായിരുന്നു, വന്നതിന് ശേഷം നമുക്കുണ്ടായ മാറ്റം.
നേരത്തെ നമുക്ക് ഭൗതികമായിട്ടുള്ള ആഗ്രഹങ്ങൾ, ഒരുപാട് ആഗ്രഹങ്ങൾ ഉണ്ടായിരുന്നു. പക്ഷെ ഇപ്പോൾ വന്നപ്പോൾ ഭൗതികമായിട്ടുള്ളതിലൊന്നും നമുക്ക് താല്പര്യം വരുന്നില്ല. അത് ഭക്തി സേവനത്തിന്റെ സവിശേഷതയാണ്. അപ്പൊ നമുക്ക് തന്നെ എക്സ്പീരിയൻസ് ചെയ്യാൻ പറ്റും അതേ ആ ക്ലേശാഗ്നി നമ്മളിൽ തന്നെ വരുന്നു എന്ന്. പണ്ട് താല്പര്യം ഉണ്ടായിരുന്ന പലതും നമുക്കിപ്പോ ഒരു ഇൻട്രസ്റ്റും ഇല്ലാതെ നമ്മൾ ഭക്തി ചെയ്യാൻ താല്പര്യത്തോട് മുന്നോട്ട് വരുന്നു. അതിനർത്ഥം ക്ലേശാഗ്നി അവിടെ നമുക്ക് വന്നിരിക്കുകയാണ് ആ ക്ലേശാഗ്നി. ഇത് ഭക്തി ചെയ്യുന്നതിന്റെ, ശുദ്ധ ഭക്തി സേവനം, ഭക്തിയുത സേവനം ചെയ്യുന്നതിന്റെ സവിശേഷത. നമ്മുടെ ആ നാമജപത്തിന്റെയും ഭഗവാനെ കുറിച്ച് കേൾക്കുന്നതിന്റെയും, ശ്രവണം, കീർത്തനം, വിഷ്ണു സ്മരണം, പാദസേവനം, അപ്പൊ ഇതെല്ലാം നമ്മൾ ചെയ്യുന്നതിന്റെ ഒരു എഫക്റ്റ് ആണ് ഭൗതിക ക്ലേശങ്ങളിൽ നിന്ന് മുക്തി ലഭിക്കുന്നു. അതാണ് ക്ലേശാഗ്നി. ശുഭത എന്ന് പറഞ്ഞാൽ എല്ലാ ഐശ്വര്യങ്ങളും പ്രദാനം ചെയ്യുന്നതാണ്. നിഷ്ഠ ലെവലിൽ വരുമ്പോ നമുക്ക് പ്രകടമാകുന്നതാണ് എല്ലാ ഐശ്വര്യങ്ങളും ഐശ്വര്യങ്ങൾ പ്രദാനം ചെയ്യുന്ന പറഞ്ഞാൽ ഭൗതികമായിട്ടുള്ള ഐശ്വര്യമല്ല ഉദ്ദേശിക്കുന്നത്. നമുക്ക് ഭൗതികമാണെങ്കിൽ പോലും എല്ലാ ഐശ്വര്യങ്ങളും നമുക്ക് വരുന്നു. നമ്മുടെ ഉള്ളിൽ അങ്ങ് പരമാനന്ദം തോന്നി തുടങ്ങും. നമ്മൾ കുറച്ചുകൂടെ ലെവലില് നിഷ്ഠയിലേക്ക് വരുമ്പോ അപ്പൊ ആ ഒരു സ്റ്റേജാണ് ശുഭത. ആദ്യം നമുക്ക് ക്ലേശാഗ്നിയെ കുറിച്ച് നോക്കാം. ക്ലേശാഗ്നി. അപ്പൊ ക്ലേശാഗ്നി എന്ന് പറയുമ്പോ ഇതിനകത്ത് ഉദ്ധവരെ ശ്രീമദ് ഭാഗവതത്തില് 11-ാം സ്കന്ധത്തില് 14-ാമത്തേല് 19-ാമത്തെ ശ്ലോകത്തിൽ പറയുന്നുണ്ട്, പ്രിയപ്പെട്ട ഉദ്ധവ, എന്നിലുള്ള ഭക്തിയുത സേവനം ജ്വലിക്കുന്ന തീ പോലെയാണ്. ഭക്തിയുത സേവനം ചെയ്യാന്ന് പറഞ്ഞാൽ അത് ആ ജ്വലിക്കുന്ന തീയാണ്. ആ തീ എന്ത് ചെയ്യും? അത് എല്ലാത്തിനെയും കത്തിച്ചാമ്പലാക്കും. എന്തിനെയാണ് കത്തിച്ചാമ്പലാക്കുന്നത്? നമ്മുടെ ഭൗതികമായിട്ടുള്ള ആഗ്രഹങ്ങളെയും ഭൗതികമായിട്ടുള്ള ക്ലേശങ്ങളെയും എല്ലാത്തിനെയും കത്തിച്ചാമ്പലാക്കുന്നതാണ്. അത് ആ ഇന്ധനം, ഈ ഭക്തിയുത സേവനം അത്രയും ഇന്ധനമുള്ളതാണ് ഭക്തിയുത സേവനം. ഉദ്ധവരടുത്ത് പറയുന്നു, ഭക്തിയുത സേവനം, ഭഗവാനോട് ചെയ്യുന്ന ഭക്തിയുത സേവനം അത്രയും തീനാളമാണ്. ആ തീനാളം കൊണ്ട് എല്ലാത്തിനെയും കത്തിച്ചു കളയാൻ സാധിക്കും. ഇനി 3-ാം സ്കന്ധത്തില് 33-ാം അധ്യായത്തില് 6-ാമത്തെ ശ്ലോകത്തിൽ പറയുകയാണ്, ആരാണോ 9 തരം ഭക്തിയുത സേവനം ചെയ്യുന്നത്, അവൻ ചണ്ടാളകുലത്തിൽ ജനിച്ചാൽ പോലും അവൻ എല്ലാ യജ്ഞങ്ങളും ചെയ്യാൻ അവൻ ആ ഒരു യോഗ്യനാണ്. അവൻ ഏത് ജന്മത്തിൽ ഏത് കുലത്തിൽ ജനിച്ചു എന്നൊന്നും ഒരു ഇമ്പോർട്ടൻസ് ഇല്ല, അതിലൊന്നും കാര്യമില്ല. അവൻ ഭക്തിയുത സേവനം, ആരാണോ 9 തരം ഭക്തിയുത സേവനം ചെയ്യുന്നത്, അവൻ എല്ലാ സാക്രിഫൈസും ചെയ്യാനായിട്ട് യോഗ്യനാണ്. അപ്പൊ ഒരു ഭക്തന്റെ സവിശേഷതയിൽ ഒന്നാണ് ആ ഭക്തൻ പാപം ചെയ്യുന്നതിൽ നിന്ന് അവൻ മാറി നിൽക്കും. അവൻ പാപപ്രവർത്തികൾ ചെയ്യുകയില്ല. അതാണ് ഭക്തൻ. അപ്പൊ എന്തുകൊണ്ടാണ് പാപപ്രവർത്തികൾ ഉണ്ടാകുന്നത്? ഇതിനെ നമുക്ക് ഈ ഒരു ഇതിൽ കാണാം. ക്ലേശം എന്ന് പറഞ്ഞാൽ എന്താണ്? ദുരിതങ്ങൾ. നമുക്ക് ഒരുപാട് ഭൗതികമായിട്ടൊക്കെ നമുക്ക് ഒരുപാട് ദുരിതങ്ങൾ നമ്മൾ അനുഭവിക്കുന്നുണ്ട്. അപ്പൊ നമ്മൾ വിചാരിക്കും, എന്തുകൊണ്ടാണ് ഇങ്ങനെ സുഖവും ദുഃഖവും എല്ലാം ഭഗവാൻ ഇങ്ങനെ തരുന്നത്? എന്തുകൊണ്ടാണ് ദുഃഖം അനുഭവിക്കുന്നത്? ദുഃഖം അനുഭവിക്കുന്നത് നമ്മൾ ചെയ്ത പാപപ്രവൃത്തിയുടെ ഫലമായിട്ടാണ് ദുഃഖങ്ങളെല്ലാം നമ്മുടെ ജീവിതത്തിൽ വരുന്നത്. അപ്പൊ ഈ പാപം പ്രവർത്തികൾ ചെയ്യാനുള്ള കാരണം എന്താണ്? ഈ പാപപ്രവർത്തികൾ, അപ്പൊ ക്ലേശം ഉണ്ടാകാനുള്ള കാരണം എന്താണ്? നമ്മൾ പാപപ്രവർത്തികൾ ചെയ്തത് കൊണ്ടാണ്. ഇനി ഈ പാപപ്രവർത്തികൾ ചെയ്യാനുള്ള കാരണം എന്താണ്? അതിനുള്ള കാരണമാണ് ബീജം. ബീജം എന്ന് പറഞ്ഞാൽ ആഗ്രഹം. നമുക്ക് ഒരു പ്രവർത്തി ചെയ്യാനുള്ള ആഗ്രഹം, ആ ആഗ്രഹം കൊണ്ടാണ് നമ്മൾ പാപപ്രവർത്തി ചെയ്യുന്നത്. അപ്പൊ ഉദാഹരണം പറഞ്ഞാൽ, ഇപ്പൊ മത്സ്യമാംസാദികൾ കഴിക്കുന്നു. മത്സ്യമാംസാദികൾ കഴിക്കുന്ന പറഞ്ഞാൽ നമ്മളുടെ നാവിന് രുചി, എനിക്കത് കഴിക്കണം, അതൊരു ആഗ്രഹം നമുക്ക് വന്നു. അപ്പൊ നമ്മൾ എന്ത് ചെയ്യും? അത് കഴിക്കുന്നു. കഴിക്കുക എന്ന് പറഞ്ഞാൽ നമ്മൾ പാപം ചെയ്തു കഴിഞ്ഞാലോ അതിനുള്ള പ്രവൃത്തി, അതിനുള്ള റിസൾട്ട്, പാപത്തിന്റെ പ്രതികരണം നമ്മൾ അനുഭവിക്കുന്നു. അതാണ് ക്ലേശങ്ങൾ.
അപ്പൊ എന്തുകൊണ്ടാണ് ഈ ആഗ്രഹം നമുക്ക് വരാനുള്ള കാരണം എന്താണ്? അവിദ്യ. നമുക്ക് അറിഞ്ഞുകൂടായിരുന്നു അത് ചെയ്യുന്നത് തെറ്റാണ് എന്നറിയുന്നില്ല. കാരണം എല്ലാരും ചെയ്യുന്നു, നമ്മളും ചെയ്യുന്നു. എന്റെ അമ്മയച്ഛനും ചെയ്യുന്നു, അവരുടെ അമ്മയച്ഛനും ചെയ്യുന്നു, എല്ലാരും നമ്മൾ ആ ഫാമിലിയിൽ എല്ലാരും ചെയ്യുന്ന കാര്യമാണ്. അതുകൊണ്ട് നമ്മളും ചെയ്യുന്നു. നമ്മളത് തെറ്റായിട്ടേ കണക്കാക്കിയിട്ടില്ല. പക്ഷേ അതുകൊണ്ട് നമുക്ക് ആഗ്രഹം വന്നു, നമ്മളത് പാപങ്ങൾ ചെയ്യുന്നു, അതിന് ക്ലേശം അനുഭവിക്കുന്നു. അപ്പൊ എന്തുകൊണ്ടാണ് നമുക്ക് ആഗ്രഹം വന്നത്? അതിനുള്ള റീസൺ ആണ് അവിദ്യ, അറിവില്ലായ്മ കൊണ്ട്. നമുക്ക് അറിഞ്ഞുകൂടായിരുന്നു, അതുകൊണ്ടാണ് ഇതൊരു പാപമാണെന്ന് ഇപ്പോഴാണ് മനസ്സിലാക്കിയത്. അപ്പൊ ആ അവിദ്യ മാറിക്കഴിഞ്ഞാൽ എന്ത് സംഭവിക്കും? അതാണ് അവിദ്യ അവിദ്യ മീൻസ് നമുക്ക് ജ്ഞാനം കിട്ടിക്കഴിഞ്ഞാൽ, അറിവില്ലായ്മ കൊണ്ട് പാപം ചെയ്യുന്നു. എന്നാൽ ജ്ഞാനം കിട്ടിക്കഴിഞ്ഞാൽ എന്താ? നമുക്ക് ആഗ്രഹം ഉണ്ടാകില്ല, പാപപ്രവർത്തികൾ ചെയ്യില്ല, ക്ലേശം ഉണ്ടാകില്ല. അപ്പോ ഭക്തിയുത സേവനം മാത്രമേ ഈ 3 നമുക്ക് മാറ്റാൻ സാധിക്കൂ. അപ്പൊ ഭക്തിയുത സേവനമാണ് നമുക്ക് ജ്ഞാനം തരുന്നത്. നമ്മൾ കേൾക്കുക, ശാസ്ത്രങ്ങൾ പഠിക്കുക, ഭഗവാനെ കുറിച്ച് കേൾക്കുക. അങ്ങനെ ഭഗവാനെ കുറിച്ച് കേട്ട് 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 നമ്മളുടെ ഉള്ളിലുള്ള തെറ്റായിട്ടുള്ള ചിന്തകൾ വരെ നശിപ്പിക്കാൻ കഴിയും. ഈ പ്രപഞ്ചത്തിൽ, ഈ ബ്രഹ്മാണ്ടത്തിൽ തന്നെ ഭക്തിയുത സേവനമല്ലാതെ മറ്റൊരു വഴിയും ഇല്ല നമുക്ക് ഈ ക്ലേശത്തിൽ, ഈ ഒരു പാവ പ്രതികരണത്തിൽ നിന്ന് രക്ഷ നേടാനുള്ളത്. അപ്പൊ അതാണ് അവിദ്യ. ഇതൊരു ബീജം എന്ന് പറഞ്ഞാൽ ഒരു വിത്ത് പോലെ കിടക്കും, നമ്മുടെ ആഗ്രഹമായിട്ട് വിത്ത് പോലെ കിടക്കും. ഇപ്പൊ ഒരു കള്ളന് പാപം ചെയ്യണമെന്ന ആഗ്രഹം, ഒരു കള്ളന് ഒരു ദിവസം അയാൾ വിചാരിക്കുകയാണ്, ഇന്ന് കാരണം കയ്യിൽ പണമില്ലാത്തത് കൊണ്ട് ആ വ്യക്തി വിചാരിക്കുന്നു എവിടെയെങ്കിലും പോയി കക്കാൻ പോവാം എന്ന് ചിന്തിക്കുന്നു. അപ്പൊ അതെന്താണ്? അത് ബീജമായി. ആ ഒരു ആഗ്രഹം അവിടെ മുളയെടുത്തു. പിന്നീട് പ്ലാൻ ചെയ്ത് ഒരു സ്ഥലം കണ്ടുപിടിച്ച് അവിടെ പോയി കട്ടോണ്ടുപോയി മോഷ്ടിക്കുന്നു. മോഷ്ടിച്ചാൽ അത് എന്തായി? അത് പാപമായി മാറി. അത് പ്രവൃത്തിയാണ്, ചെയ്യുന്ന ആക്ഷനാണ്. അപ്പൊ മോഷ്ടിച്ചു കഴിഞ്ഞാൽ അതൊരു പാപമായി മാറി. അതിനുശേഷം അതിന്റെ ഫലം അയാൾ അനുഭവിക്കേണ്ടി വരും. അപ്പൊ ഇയാൾക്ക് എന്തുകൊണ്ടാണ് പണമില്ല, അതുകൊണ്ട് എനിക്ക് മോഷ്ടിക്കാം എന്ന് പറയുന്നത്? ഈ മോഷ്ടിച്ചു കഴിഞ്ഞ് ഇതിന്റെ പാപം അനുഭവിക്കും. ഇതെല്ലാം അറിഞ്ഞുകൊണ്ട് ചെയ്യുന്നവരുണ്ട്. ഇത് കുറച്ചു നേരം എന്താണ്, ജയിലിൽ പോവുമായിരിക്കും, കുറെ കഴിഞ്ഞ് ഞാൻ ജയിലിൽ നിന്ന് തിരിച്ചു വരും. പക്ഷെ അവർ മനസ്സിലാക്കുന്നില്ല, ഈ ചെയ്യുന്ന പാപ പ്രതികരണം ഈ ഒരു ജന്മം കൊണ്ട് തീരുന്നില്ല, അത് നമ്മളുടെ ഇനിയുള്ള ജന്മങ്ങളിലും വരുന്നു. ആ ജനന മരണ ചക്രത്തിൽ നമ്മൾ ഈ ഒരുപാട് ക്ലേശങ്ങൾ ഇനിയും അനുഭവിക്കും എന്നുള്ള ജ്ഞാനം അവനില്ല. അതുകൊണ്ട് വീണ്ടും വീണ്ടും പാപങ്ങൾ ചെയ്യുന്നു. ഇതിനെ ഒന്ന് ഡീറ്റെയിൽഡ് ആയിട്ട് നമുക്ക് നോക്കാം. അടുത്ത ഒരു ഫ്ലോ ചാർട്ട് ഉണ്ട്. എങ്ങനെയാണ് നമ്മളുടെ ഈ പാപകരമായിട്ടുള്ള ജീവിതം നടക്കുന്നത്? അതൊരു ചെയിൻ റിയാക്ഷൻ ആണ്, ഒരു സൈക്കിള് പോലെ ഇങ്ങനെ നടക്കുകയാണ്. 4 ഘട്ടങ്ങളുണ്ട്. അപ്പൊ ഒരു വിത്തിൽ നിന്നുള്ള ഒരു വൃക്ഷത്തിന്റെ വളർച്ച വ്യത്യസ്ത ഘട്ടങ്ങളുണ്ട്. അപ്പൊ വിത്തിട്ടാൽ പിറ്റേന്ന് അത് വൃക്ഷമായി മാറില്ല. വിത്ത് പയ്യെ മുളച്ച് അതൊരു ചെടിയായി മാറി പിന്നെ കുറെ കാലങ്ങൾ എടുത്താണ് അത് വൃക്ഷമാകുന്നത്. അതുപോലെയാണ് നമ്മൾ ജീവിതം എങ്ങനെയാണെന്ന് ഇവിടെ പറയുന്നു. ആദ്യത്തെ കാര്യം അറിവില്ലായ്മയാണ്. മെയിൻ കാര്യം അറിവില്ലായ്മ കൊണ്ട് എന്ത് ചെയ്യുന്നു? ആഗ്രഹം ഉണ്ടാകുന്നു. പാപകരമായിട്ടുള്ള പ്രവൃത്തി ചെയ്യാനുള്ള ആഗ്രഹം ഉണ്ടാകുന്നു. അതിനെ വിളിക്കുന്നതാണ് ബീജം. ബീജം എന്ന് പറഞ്ഞാൽ പാപകരമായ ആഗ്രഹങ്ങൾ, പാപം ചെയ്യാനുള്ള ആഗ്രഹം. ഇവിടെ പ്രവൃത്തി ചെയ്തില്ല, അതൊരു ബീജമായിട്ട് വിത്തിട്ടതേ ഉള്ളൂ. അത് ആഗ്രഹം വന്നു തുടങ്ങി. അതിനുശേഷം എന്താണ്? പാപപ്രവൃത്തി ചെയ്യുന്നു. പാപം എന്ന് പറഞ്ഞാൽ നമ്മൾ ആ പ്രവൃത്തി ചെയ്തു, സിൻഫുൾ ആക്ഷൻ ചെയ്തു, പ്രവൃത്തി ചെയ്തു. ഇനി പാപം ചെയ്താൽ ഉടനെ തന്നെ അതിന് പ്രതികരണം കിട്ടുമോ? ഉദാഹരണത്തിന് ഇപ്പൊ ഒരു കള്ളൻ മോഷ്ടിച്ച ആ സെക്കൻഡിൽ അയാളെ പോലീസ് പിടിക്കുവോ? ഹരേ കൃഷ്ണ. ചിലപ്പോ പിടിക്കില്ല. കുറച്ച് ചിലപ്പോ 2 ദിവസം കഴിഞ്ഞൊക്കെ ആയിരിക്കും പിടിക്കുക. ചിലരെ പിടിക്കേയില്ല.
വലിയ വലിയ കള്ളന്മാരൊക്കെ എത്ര കള്ളത്തരം ചെയ്താലും വലിയ വലിയ പൊസിഷനിൽ ഇരിക്കുന്നവര് പല കള്ളത്തരങ്ങളും ചെയ്യുന്നുണ്ട്. അവരെ ഒന്നും പിടിക്കപ്പെടുന്നേ ഇല്ല. അപ്പോ പാപം ചെയ്യുന്നു. പാപം ചെയ്തു കഴിഞ്ഞാൽ ഉടനെ അതെന്തായി മാറും? അപ്രാരാബ്ധ കർമ്മം. അപ്രാരാബ്ധ എന്ന് പറഞ്ഞാൽ പ്രതികരണമാകാതെ ഇരിക്കുന്ന കർമ്മമാണ്. അതായത് ഭാവിയിൽ ആ പാപം ചെയ്തതിന്റെ പ്രതികരണം ലഭിക്കും. ഇപ്പോ അത് അതായത് പാകമാകാത്ത കർമ്മമായിട്ടിരിക്കുകയാണ്. അതാണ് അപ്രാരാബ്ധ. പാകമായില്ല, എന്നാൽ ആ പ്രവൃത്തി ചെയ്തിട്ടുണ്ട്, ഉടനെ അതിന്റെ പ്രതികരണം വന്നിട്ടില്ല, എന്നാൽ ഭാവിയിൽ തീർച്ചയായിട്ടും അതിന്റെ പ്രതികരണം ലഭിക്കും. അപ്പൊ അതിനുശേഷം എന്താ സംഭവിക്കുക? ഈ അപ്രാരാബ്ധ കർമ്മം ആയിട്ട് ഇരിക്കുമ്പോ ഈ തെറ്റ് ചെയ്ത വ്യക്തി എന്ത് വിചാരിക്കും? ഞാൻ തെറ്റ് ചെയ്തിട്ട് എന്നെ പിടിച്ചില്ല എന്ന് പറയുമ്പോ, പിടിക്കപ്പെടാത്തപ്പോ അവരുടെ ഉള്ളിൽ എന്തായിരിക്കും ഉണ്ടാകുക? ഇപ്പൊ ഒരു കള്ളൻ മോഷ്ടിച്ചു, അയാളെ പിടിച്ചില്ല, അപ്പൊ അയാളുടെ ചിന്ത എന്തായിരിക്കും? അപ്പൊ അയാള് വീണ്ടും ചെയ്യും. വീണ്ടും എന്തായാലും പിടിക്കപ്പെടുന്നില്ല, അപ്പൊ എന്ത് ചെയ്യാം? വീണ്ടും വീണ്ടും പാപം ചെയ്യാം. അതിനെയാണ് പറയുന്നത് പാപം സ്വഭാവമായി മാറും. ആ തെറ്റ് ചെയ്യുക എന്നുള്ളത് അയാളുടെ ഒരു സ്വഭാവമായി മാറുന്നു. അതിനെ പറയുന്നതാണ് കൂടം. അപ്പൊ ബീജം എന്ന് പറഞ്ഞാൽ പാപം ചെയ്യാനുള്ള ആഗ്രഹം ഉണ്ടാകുന്നു, പിന്നീട് പാപം ചെയ്യുന്നു. പാപം ചെയ്തു കഴിഞ്ഞാൽ അതൊരു അപ്രാരാബ്ധ കർമ്മമായി. അപ്രാരാബ്ധ കർമ്മം എന്ന് പറഞ്ഞാൽ ആ കർമ്മം ഇനി പിന്നീടേ ആ ഫലം വരുത്തുള്ളൂ. ഇപ്പൊ അതിന്റെ ഫലം അയാൾക്ക് കിട്ടിയിട്ടില്ല, അതിങ്ങനെ മുളച്ചു വരുന്നേ ഉള്ളൂ, അത് പാകമാകുന്നേ ഉള്ളൂ. ആ കർമ്മത്തിന്റെ ഫലം കിട്ടാനായിട്ട് അത് പാകമായിട്ടില്ല. അപ്പോ ആ പാപം ചെയ്തതിന്റെ ഫലം ലഭിക്കാത്തപ്പോ അയാൾക്ക് വീണ്ടും പാപം ചെയ്യാനുള്ള ആഗ്രഹം കൂടും. അതിനെയാണ് കൂടം, പാപ സ്വഭാവം. അപ്പം ആഗ്രഹം വീണ്ടും കൂടുമ്പോ അതൊരു സ്വഭാവമായി മാറിയാലോ? വീണ്ടും ആഗ്രഹിക്കുന്നു, വീണ്ടും പാപം ചെയ്യുന്നു, അപ്പം പാപത്തിന്റെ പ്രതികരണം കിട്ടിയില്ല. ഇത് ഇങ്ങനെ സൈക്കിള് പോലെ പോകും. എന്നാൽ ഒരു ഘട്ടത്തിൽ പിടിക്കപ്പെട്ടു, പാപത്തിന്റെ ഫലം അനുഭവിക്കേണ്ടി വന്നു. അതിനെയാണ് പ്രാരാബ്ധ കർമ്മം. പ്രാരാബ്ധ കർമ്മം എന്ന് പറഞ്ഞാൽ നമ്മളൊരു പാപം ചെയ്താൽ അതിന്റെ ഫലം അനുഭവിക്കുന്ന ഘട്ടമാണ് പ്രാരാബ്ധ കർമ്മം. പ്രാരാബ്ധ കർമ്മം എന്ന് പറഞ്ഞാൽ എന്താണ്? നമ്മൾ പിന്നെ ക്ലേശങ്ങൾ അനുഭവിക്കുകയാണ്, അതാണ് സഫറിങ്. നമ്മൾ അവിടെ പാപപ്രതികരണങ്ങളിൽ ക്ലേശം അനുഭവിക്കുന്നു. അപ്പൊ പ്രാരാബ്ധ കർമ്മം ഇപ്പോ നമുക്ക് ഇതൊരു പ്രാരാബ്ധ കർമ്മമാണ്. അതായത് നമ്മളിപ്പോ ഒരു കുട്ടി ജനിക്കുമ്പോ തന്നെ ജോത്സ്യന്റെ അടുത്ത് പോയി കാണിക്കുമ്പോ, ജാതകം കാണിക്കുമ്പോ പറയും ഇത്ര വയസ്സ് വരെ നല്ലതാണ്, ഈ വയസ്സ് തൊട്ട് അല്ലെ ഒരു 15 വയസ്സ് തൊട്ട് കുട്ടിയുടെ ശ്രദ്ധിക്കണം, ദശ മാറുകയാണ്, പിന്നെ അങ്ങോട്ട് അവന് വെച്ചടി കയറ്റമാണ്, 40 വയസ്സാകുമ്പോ ശ്രദ്ധിക്കണം, ഒരു അറ്റാക്ക് വരും, പിന്നെ അത് വളരെ ബുദ്ധിമുട്ടി അത് രക്ഷപ്പെടും, പിന്നെ 65 വയസ്സായി തീർന്നു, അവിടെ കൊണ്ട് ഈ ഒരു ശരീരം തീർന്നു എന്ന് പറഞ്ഞാൽ ഇതെല്ലാം പ്രാരാബ്ധമാണ്. നമ്മള് സഞ്ചിത കർമ്മം, ഒരു സഞ്ചി നിറച്ചും നമ്മൾ പല ജന്മങ്ങൾ ചെയ്ത കർമ്മങ്ങളുമായിട്ടാണ് വരുന്നത്. പ്രാരാബ്ധം എന്ന് പറഞ്ഞാൽ കർമ്മഫലം നമ്മൾ ഈ ജന്മം അനുഭവിക്കുകയാണ്. അപ്പൊ ഈ ജന്മത്തിൽ പാകമാകുന്ന കർമ്മമുണ്ട്. ഇപ്പൊ നേരത്തെയൊക്കെ നമ്മൾ കുറെ ക്ലേശങ്ങൾ അനുഭവിച്ചിട്ടുണ്ടെങ്കിൽ അതൊക്കെ പാകമായ കർമ്മ അനുഭവിക്കുകയാണ്. അതൊക്കെ പ്രാരാബ്ധമാണ്. ആ അനുഭവങ്ങൾ നമ്മളിപ്പോ അനുഭവിക്കുന്നതെല്ലാം നമ്മൾ നേരത്തെ ചെയ്ത പാപത്തിന്റെ പ്രതികരണമാണ്. ആ പ്രാരാബ്ധ കർമ്മം എന്ന് പറഞ്ഞാൽ പാപത്തിന്റെ തന്നെ ആവണമെന്നില്ല. നമ്മൾ നല്ല കാര്യങ്ങൾ ചെയ്താൽ അതിന്റെ ഫലവും നമ്മൾ അനുഭവിക്കും. അതാണ് പ്രാരാബ്ധ കർമ്മം. അപ്പൊ പാപം ചെയ്തുള്ള പ്രാരാബ്ധ കർമ്മം വന്നാൽ നമ്മൾ ആ പാപം ചെയ്തു, അതിന്റെ ഫലം അനുഭവിച്ചുകൊണ്ടിരിക്കുകയാണ്. അനുഭവിക്കുക എന്ന് പറഞ്ഞാൽ നമ്മൾ അതിന് ക്ലേശങ്ങൾ അനുഭവിക്കുന്നു. എന്നാൽ അപ്രാരാബ്ധം എന്ന് പറഞ്ഞാൽ എന്താണ്? അതായിട്ടില്ല, ചിലപ്പോ അടുത്ത ജന്മമായിരിക്കും അത് പാകമാകുന്നത്. അതാണ് നമ്മളിപ്പോ കാണും, നമ്മൾ വിചാരിക്കും ഇപ്പൊ തന്നെ നമ്മളെ സമൂഹത്തിൽ കാണുന്നത് കൊച്ചു കൊച്ചു കള്ളന്മാരൊക്കെ പിടിക്കപ്പെടും. പക്ഷെ വലിയ വലിയ കള്ളന്മാര് വലിയ സ്ഥാനത്തിരിക്കുന്നു, അവരെല്ലാം ആസ്വദിക്കുന്നു, ഇവരെ പിടിക്കുന്നേ ഇല്ല. അവര് പറയുന്നതാണ് ഈ ലോകം. അങ്ങനെ തോന്നിയിട്ടുണ്ടോ? അപ്പോ നമുക്കും എന്ത് സ്വാഭാവികമായിട്ട് തോന്നും, അതാണ് ചെയ്യേണ്ടത്, അതേ ഉള്ളൂ, ഈ കാലം അങ്ങനെയാണ്, അപ്പൊ നമ്മൾ അങ്ങനെ തന്നെ ജീവിക്കണം. അങ്ങനെ തോന്നിയിട്ടുണ്ടോ? അതായത് നമ്മൾ കൃഷ്ണാവബോധത്തിൽ വരുന്നതിന് മുമ്പ് നമുക്കിപ്പോ കാണാം ഈ സമൂഹത്തിൽ നടക്കുന്നതും. ഹരേ കൃഷ്ണ.
ഹരേ കൃഷ്ണ. കേൾക്കുന്നുണ്ടോ മാതാജി? കേൾക്കുന്നുണ്ട് മാതാജി. ആ അങ്ങനെ തോന്നാറുണ്ട് മാതാജി. അതെ ചില അതെ ഓഫീസിലൊക്കെ അങ്ങനെ കൈക്കൂലിയൊക്കെ വാങ്ങിയിട്ട് അതെ കുറേ അതെ നാളൊക്കെ അങ്ങനെ അതെ. അതെ അതൊരു ശീലമായി. കൈക്കൂലി വാങ്ങിക്കുക എന്ന് പറഞ്ഞാൽ അതൊക്കെ ഇതാണ്, അപ്രാരാബ്ധമാണ്. അപ്പൊ അതൊരു സ്വഭാവമായി മാറി. അതിനെയാണ് കൂടം എന്ന് പറയുന്നത്, പാപ സ്വഭാവം എന്ന് പറഞ്ഞാൽ അവരൊരിക്കലും പിടിക്കപ്പെടില്ല എന്നല്ല, എങ്കിലും അതിന്റെ പാപഫലം പല രീതിയിലായിരിക്കും വരിക. ആ സമയത്ത് ഇപ്പം പോലീസ് പിടിച്ചില്ല എന്നുണ്ടെങ്കിലും ചിലപ്പോ ഒരു അസുഖമായിട്ടായിരിക്കാം അതിന്റെ പാപകർമ്മം വരുന്നത്. അത് മനസ്സിലാക്കാത്തത് കൊണ്ട് അവർക്ക് അതിനെ ചെയ്യാനുള്ള സ്വഭാവം കൂടി വരുന്നു. വീണ്ടും ആഗ്രഹം വരുന്നു, പാപം ചെയ്യുന്നു, അപ്രാരാബ്ധമായി മാറും. എന്നാൽ ഒരിക്കൽ ആ പ്രാരാബ്ധം നമ്മൾ അനുഭവിക്കും. അതുകൊണ്ടാണ് ഈ പാപത്തിന്റെ പ്രതികരണം നമ്മളെല്ലാം അനുഭവിക്കേണ്ടി വരുന്നത്. അപ്പൊ ഇതിനെല്ലാത്തിനും കാരണം എന്താണ്? ഈ പാപം തുല്യമായിട്ടുള്ള ജീവിതം നയിക്കാനുള്ള മെയിൻ റീസൺ എന്താണ്? അറിവില്ലായ്മ. അറിവില്ലായ്മ, അവിദ്യ. അപ്പൊ നമ്മള് ഈ ഒരു പാപ തുല്യമായിട്ടുള്ള ഈ ജീവിതത്തെ നിർത്താനായിട്ട് നമ്മൾ എവിടെ സ്റ്റോപ്പ് ചെയ്യണം? ഈ ആഗ്രഹത്തെയാണോ നിർത്തേണ്ടത്? ആഗ്രഹിച്ചോ പക്ഷെ പാപം ചെയ്യുന്ന പ്രവൃത്തിയാണോ നിർത്തേണ്ടത്? എവിടെയാണ് നമ്മൾ ഇവിടെ ഈ ഒരു സൈക്കിളിനെ നിർത്താൻ എന്താ ചെയ്യേണ്ടത്? ആഗ്രഹം നിർത്താം. ആഗ്രഹം എങ്ങനെ നിർത്തും? ആഗ്രഹത്തെ നിർത്തണം. ആദ്യം സേവനം ചെയ്യുമ്പോ ആഗ്രഹം ഉണ്ടാകില്ല. അതാണ് അവിദ്യ. ആദ്യം നമ്മൾ ഇവിടെ സ്റ്റോപ്പ് ചെയ്യേണ്ട ഇതാണ്. ഈ അവിദ്യയിൽ നിന്നാണ് ആഗ്രഹങ്ങൾ ഉണ്ടാകുന്നത്. അപ്പൊ ഈ അവിദ്യയെ ഇല്ലാതാക്കുക, അറിവില്ലായ്മ ഇല്ലാതാക്കുക. എങ്ങനെയാണ് അവിദ്യയെ ഇല്ലാതാക്കുക? ഇപ്പൊ മാതാജി പറഞ്ഞ പോലെ അതിനാണ് നമ്മൾ ഭക്തിയുത സേവനം ചെയ്യുക. അപ്പൊ ഭക്തിയുത സേവനം ചെയ്താൽ ഈ അവിദ്യ ഇല്ല, പിന്നെ ഈ ഫുൾ സൈക്കിൾ ഇല്ല. ഈ സൈക്കിൾ തുടങ്ങുന്നതിന്റെ മെയിൻ റീസൺ ഈ അവിദ്യയാണ്, അറിവില്ലായ്മ. ആ അറിവില്ലായ്മ ഇല്ലാതായാൽ ഈ സൈക്കിള് ഫുള്ള് സ്റ്റോപ്പ് ആകും. അപ്പൊ അവിദ്യയാണ് നമ്മള് ആദ്യമായിട്ട് നിർത്തേണ്ടത്. അപ്പോ ഈ ആഗ്രഹങ്ങൾ നിർത്താൻ എങ്ങനെ നമ്മൾ അവിദ്യയെ ഇല്ലാതാക്കും? അതിനാണ് നമ്മൾ ശാസ്ത്രങ്ങൾ പഠിക്കുന്നു, ഭക്തിയുത സേവനം ചെയ്യുന്നു. ഭക്തിയുത സേവനം ചെയ്യുമ്പോൾ നമ്മളുടെ അവിദ്യ ഇല്ലാതാകുന്നു. ഭഗവാൻ പറഞ്ഞിട്ടുണ്ട്, ഈ വിദ്യയിലേക്ക് ബുദ്ധി എന്താണ്? തേശാം സതതയുക്താനാം ഭജതാം പ്രീതിപൂർവകം ദദാമി ബുദ്ധി യോഗം തം. ഭഗവാനിൽ എത്താനുള്ള ബുദ്ധി നമുക്ക് തരും. അപ്പൊ ഭഗവാനിൽ എത്താനുള്ള ബുദ്ധി തരിക എന്ന് പറഞ്ഞാൽ ഈ പാപമുള്ള ജീവിതമാണെങ്കിൽ നമുക്ക് ഒരിക്കലും ഭഗവാനിൽ എത്താൻ സാധിക്കില്ല. അപ്പൊ ആ ഒരു ബുദ്ധി ഭഗവാൻ തന്നെയാണ് നമുക്ക് ആ ഒരു ജ്ഞാനം, ആ വിദ്യയെ നശിപ്പിക്കുന്നത് ഭഗവാൻ തന്നെയാണ്. അപ്പൊ ആദ്യം നമ്മൾ തുടക്കത്തിൽ ഭക്തിയുത സേവനം ചെയ്യുമ്പോൾ നമുക്ക് കുറച്ച് ബുദ്ധിമുട്ടൊക്കെ വരും. അപ്പൊ നമ്മൾ എന്ത് ചെയ്യണം? ആ സമയത്തൊക്കെ നമ്മൾ ഭഗവത്ഗീതയില് നമ്മുടെ അർജുനന്റെ അടുത്ത് കൊടുത്ത നിർദ്ദേശമുണ്ട്. മാത്രാ സ്പർശാസ്തു കൗന്ദേയ ശീതോഷ്ണ സുഖദുഃഖത ആഗമാപായിനോ നിത്യ താം തിതിക്ഷസ ഭാരത. നീ അതെല്ലാം സഹിക്കണം. ആഗ്രഹങ്ങളൊക്കെ ഉണ്ടാവും, അതിനെ നീ സഹിക്കണം. അപ്പൊ തുടക്കത്തിലാണ് നമ്മൾ ഭക്തി ചെയ്യാൻ തുടങ്ങുന്ന സമയത്ത് ഇങ്ങനെ ആഗ്രഹങ്ങൾ വരുമ്പോൾ നമ്മൾ അതിനെ സഹിക്കണം. എന്നാൽ ക്രമേണ നമ്മൾ ഭക്തിയിൽ ഉയരുമ്പോൾ ആഗ്രഹങ്ങൾ സ്വാഭാവികമായിട്ട് ഇല്ലാതാവും. അപ്പൊ ആ അവിദ്യ ഇല്ലാതായി തുടങ്ങും. അവിദ്യ ഇല്ലാതായാൽ നമുക്ക് കൂടുതൽ ഭക്തി ചെയ്യാൻ അവിദ്യ ഇല്ലാതായാൽ പിന്നെ പാപം നമ്മൾ ചെയ്യുകയില്ല. ഇതാണ് ക്ലേശാഗ്നി. അപ്പൊ ക്ലേശാഗ്നി എന്ന് പറയാൻ കാരണം എന്താണ്? ഭക്തിയുത സേവനം ചെയ്യുമ്പോൾ അവിദ്യയില്ല. അവിദ്യയില്ലെങ്കിൽ ബീജമില്ല, പാപമില്ല, അപ്രാരാബ്ധം ഇല്ല, പ്രാരാബ്ധം ഇല്ല, ക്ലേശങ്ങളില്ല. അപ്പൊ ക്ലേശത്തിനെ ചാമ്പലാക്കി നശിപ്പിച്ചു കളഞ്ഞു നമ്മളുടെ ഭക്തിയുത സേവനം. ഭക്തിയുത സേവനത്തിലൂടെ അവിദ്യയെ നശിപ്പിക്കുന്നു. അങ്ങനെ ബാക്കി ഉള്ള ഈ സൈക്കിള് ഫുള്ളും നിൽക്കുകയാണ് ചെയ്യുന്നത്. അപ്പൊ ഭക്തി എന്ന് പറയുന്നത്, ഭക്തിയുത സേവനം അത്രയ്ക്കും വലുതാണ്, അത്രയും ഉയർന്ന ഒരു സ്റ്റേജാണ് ഭക്തിയുത സേവനം.
കാരണം ഇതല്ലാതെ വേറൊരു വഴിയില്ല. നമ്മൾ അല്ലാതെ പല രീതിയിൽ നമ്മളെ ആഗ്രഹങ്ങളെ കടിച്ചു പിടിച്ച് ആർട്ടിഫിഷ്യൽ ആയിട്ട് നമുക്ക് ആഗ്രഹങ്ങളെ ഇല്ലാതാക്കാൻ സാധിക്കില്ല. വേരോടെ നമ്മളുടെ ആഗ്രഹത്തെ പിഴുതെറിയാൻ കഴിയുന്നതാണ് ഭക്തിയുത സേവനം. അത് ഭക്തിയുത സേവനത്തിന് മാത്രമേ സാധിക്കൂ. അതാണ് ഇതിന്റെ ഒരു സവിശേഷത. ക്ലേശാഗ്നി നമ്മളുടെ ആഗ്രഹത്തിനെ വേരോടെ എടുത്ത് കളയാനാണ് സാധിക്കുന്നത്. ഇനി രണ്ടാമത്തത് ശുഭത. അപ്പൊ ശുഭത എന്ന് പറയുമ്പോൾ മംഗളകരമാണ് ഭക്തിയുത സേവനം. ഇപ്പൊ ഭക്തിയുത സേവനത്തിൽ നമ്മൾ വരുമ്പോൾ തന്നെ ഇത്രയും ഇതിലും മംഗളകരമായിട്ട് ഒന്നുമില്ല. ഇത്രയും വലിയൊരു മംഗളകരമായിട്ടുള്ള ഈ ഒരു കലിയുഗത്തിൽ പിന്നെ ഇതിനപ്പുറം വേറെ ഒന്നുമില്ല. അപ്പോ ഈ ഒരു ഇത്രയും മംഗളകരമായിട്ടുള്ള ഭക്തിയുത സേവനം തീർച്ചയായിട്ടും നമ്മൾ ബാക്കിയുള്ളവർക്കും പകർന്നു കൊടുക്കേണ്ടതാണ്. ഇപ്പോ നമുക്കറിയാം ചൈതന്യ മഹാപ്രഭു ശാരിഖണ്ഡില് കാട്ടിലൂടെ നടന്നു പോയപ്പോ എന്താ സംഭവിച്ചത്? അവിടെയുള്ള അത്രയും മംഗളകരമായിട്ടുള്ളതാണ് ഭക്തിയുത സേവനം. അദ്ദേഹം നാമം ജപിക്കുമ്പോൾ അവിടെയുള്ള മൃഗങ്ങൾ വരെ നൃത്തം വെക്കുകയാണ്. അവിടെ മാനും കടുവയും എല്ലാം അടുത്തടുത്ത് നിന്ന് എല്ലാരും ഒരു വൈര്യവും എല്ലാം മറന്ന് ഭഗവാന്റെ നാമം ജപിക്കുകയാണ്. അപ്പൊ ഭക്തിയുത സേവനം ചെയ്യുമ്പോൾ മംഗളകരം എന്ന് പറയുമ്പോൾ കാരണം നമ്മളുടെ ഉള്ളില് നല്ല സ്വഭാവങ്ങൾ വരാൻ തുടങ്ങും. നല്ല എന്താണ് ഇപ്പം നമ്മളുടെ അതായത് നമ്മൾ ഇപ്പൊ പറഞ്ഞു ഭക്തിയുത സേവനം ചെയ്യുമ്പോൾ നമ്മൾ പാപം ആഗ്രഹമില്ല. പാപത്തിന് തന്നെ ഇല്ലാതാകുക എന്ന് പറഞ്ഞാൽ നമ്മൾ കുറച്ചുകൂടെ നല്ല ക്വാളിറ്റീസ് നമ്മളുടെ ഉള്ളിൽ വരികയാണ്. അതാണ് നല്ല സ്വഭാവ ഗുണങ്ങൾ നാച്ചുറലായിട്ട് നമ്മളുടെ ഉള്ളിൽ വരും. ഇപ്പൊ നമുക്ക് കാണാം, ഉദാഹരണം പറയുകയാണെങ്കിൽ കൃഷ്ണാബോധം ചെയ്യാതെ സമൂഹത്തിൽ വളരെ ബഹുമാനമുള്ള നല്ല സ്ഥാനത്ത് നിൽക്കുന്നവരാണ്. അവരെ നല്ല സ്വഭാവമാണ്. പക്ഷേ നല്ല സ്വഭാവം എന്ന് നാട്ടുകാര് പറയും. പക്ഷേ അദ്ദേഹം എന്താണ് മത്സ്യമാംസാദികൾ കഴിക്കുന്നുണ്ട്, ചൂത് കളിക്കാൻ പോകുന്നുണ്ട്, ഇതുപോലെ ഇൻടോക്സിക്കേഷൻ ചെയ്യുന്നുണ്ട്, ലഹരി പദാർത്ഥങ്ങൾ ഉപയോഗിക്കുന്നുണ്ട്. ഇതൊക്കെ ചെയ്തു കഴിഞ്ഞാൽ അത് എങ്ങനെയാണ് ആ വ്യക്തി ഏറ്റവും നല്ല സ്വഭാവമുള്ള നല്ല വ്യക്തിയാണ് എന്ന് പറയുന്നത്? ഇതെല്ലാം പാപമാണ്. ധർമ്മത്തിന്റെ ആ 4 കാലുകൾ അതിനെ നശിപ്പിക്കുന്ന രീതിയിലുള്ള പ്രവർത്തികളാണ്. എന്നാൽ കൃഷ്ണാവബോധം ചെയ്യുന്ന ഒരു വ്യക്തിയുടെ സ്വഭാവം നോക്കൂ. ആ വ്യക്തി സിനിമ കാണാനോ നൈറ്റ് ക്ലബിൽ പോകാനോ ഒന്നിനും, ഒരു നൃത്തം കാണാനോ ഒന്നും താല്പര്യപ്പെടുന്നില്ല. ആ വ്യക്തിക്ക് എപ്പോഴും ഭഗവാനെ കുറിച്ച് ചിന്തയും ഭഗവാന് സേവനം ചെയ്യാൻ മാത്രമേ ആഗ്രഹം വരുന്നുള്ളൂ. ഇപ്പൊ സാധാരണ ആൾക്കാരെ നോക്കുമ്പോൾ അവർക്ക് ഒരു അരമണിക്കൂർ വെറുതെ ഇരിക്കാൻ അവർക്ക് പറ്റില്ല. ഒറ്റയ്ക്ക് ഇരിക്കാനൊക്കെ അവർക്ക് ഭയങ്കര റെസ്റ്റ്ലെസ്നെസ് ആണ്. പക്ഷെ ഒരു ഭക്തിയുത സേവനം ചെയ്ത വ്യക്തിക്കോ അങ്ങനെ ഇരിക്കാനാണ് അവർ ആഗ്രഹിക്കുന്നത്. അപ്പൊ അത്രയും നേരം എനിക്ക് വേറെ ആരുടെയും ശല്യമില്ലാതെ നാമം ജപിക്കാം, ഇതുപോലെ പുസ്തകങ്ങൾ വായിക്കാം. അതാണ് ഭക്തിയുത സേവനം ചെയ്യുന്ന വ്യക്തിയും മറ്റുള്ള ഭൗതികമായിട്ട് ആസക്തിയുള്ളവരും തമ്മിലുള്ള വ്യത്യാസം. നമുക്ക് മനസ്സ് പറയുന്നതിനെ മനസ്സിനെ നിയന്ത്രിക്കാൻ സാധിക്കുന്നുണ്ട്. പക്ഷേ ഇപ്പൊ നമുക്ക് കാണാം ചില ആൾക്കാര് രൂപ ഗോസ്വാമിയുടെ ഈ പുസ്തകങ്ങൾ തന്നെ ലിറ്ററേച്ചർ എടുത്ത് PhD ചെയ്യുന്നവരുണ്ട്. അപ്പൊ രൂപ ഗോസ്വാമിയുടെ എല്ലാ ബുക്കും പഠിച്ചവരാണ്, നല്ല ജ്ഞാനമുള്ളവരാണ്. അങ്ങനെ ജ്ഞാനം ഉണ്ടായിട്ട് എന്ത് കാര്യം? അവർക്ക് ഈ ജ്ഞാനം മാത്രം പോരാ. അതാണ് ഇതില് പ്രത്യേകം പറയുന്നുണ്ട്, നമ്മൾ ജ്ഞാനം മാത്രം പോരാ, നമ്മൾ ആ ജ്ഞാനത്തിനെ ഉൾക്കൊണ്ട് നമ്മളുടെ ജീവിതത്തിൽ പ്രാവർത്തികമാക്കണം. ഇത് തിയററ്റിക്കലി ഇതെല്ലാം കേട്ട് മനസ്സിലാക്കിയാൽ പോരാ, നമ്മൾ അത് ജീവിതത്തിൽ അത് പ്രവർത്തിക്കണം. അപ്പം കൃഷ്ണാവബോധം നമ്മൾ ജീവിതത്തിൽ പ്രാവർത്തികമാക്കണം. എന്നാൽ മാത്രമേ നമ്മളുടെ ഉള്ളില് ആ മാറ്റങ്ങൾ ഉണ്ടാകുകയുള്ളൂ. അപ്പോൾ നമുക്ക് വേണ്ടാത്തതിനെ വേണ്ട എന്നും വേണ്ടുന്നത് വേണമെന്നും തിരിച്ചറിയാൻ സാധിക്കും. അതാണ് നമ്മളുടെ ബുദ്ധിയെ ദദാമി ബുദ്ധിയോഗം തം, അതിനുള്ള ബുദ്ധി നിനക്ക് ഞാൻ തരുമെന്ന് ഭഗവാൻ പറയുന്നുണ്ട്. അതിനർത്ഥം നമ്മളുടെ ശരിയേത് തെറ്റേത്
വേണ്ടതേത് വേണ്ടാത്തതേത്, ഏതൊക്കെ സ്വീകരിക്കണം ഏത് സ്വീകരിക്കണ്ട എന്നുള്ള വ്യക്തമായ തിരിച്ചറിവ് കൃഷ്ണാബോധം ചെയ്യുമ്പോൾ നമുക്ക് കിട്ടും. ആ കിട്ടുമ്പോഴാണ് എന്താവുന്നത്, അവിദ്യ ഇല്ലാതാകുന്നു. നമ്മൾ വിദ്യയിലേക്ക് നമ്മളുടെ ബുദ്ധിയെ ഷാർപ്പൻ ചെയ്തു. അപ്പൊ ആ ബുദ്ധി വെച്ച് നമുക്ക് അവിദ്യ ഇല്ലാതാക്കി ഈ പാപങ്ങൾ ഇല്ലാകും. അപ്പോ ആ പാപങ്ങളൊന്നും ഇല്ലാതാകുമ്പോൾ തന്നെ നമ്മൾ അത്രയും മംഗളകരമാകുകയാണ്. മംഗളകരമാകുക എന്ന് പറഞ്ഞാൽ എന്താ, നമ്മൾ എല്ലാ ഗുണങ്ങളും നമ്മളിൽ ഉണ്ടാകുന്നു. അപ്പോ ഈ മംഗളകരം എന്ന് പറയുമ്പോ നമുക്ക് സന്തോഷം 3 തലത്തിലുള്ള സന്തോഷമുണ്ട്. ഒന്ന് ഭൗതികമായിട്ടുള്ള സന്തോഷം കിട്ടുന്നുണ്ട്. രണ്ടാമത്തെ തലത്തിലുള്ള സന്തോഷം എന്ന് പറഞ്ഞാൽ എന്താണ്, ബ്രഹ്മാണ്ട, അതായത് ബ്രഹ്മനും ഞാനും ഒന്നാകുന്നു, ബ്രഹ്മത്തിൽ ലയിക്കുന്നു എന്നാഗ്രഹിക്കുന്ന തരം സന്തോഷമുണ്ട്. പിന്നീട് കൃഷ്ണാബോധം കൊണ്ട് കിട്ടുന്ന സന്തോഷം. ഇതില് ശാശ്വതമായ സന്തോഷം ഏതാണ്? ഈ 3 ലെവലില് ഒരിക്കലും നശിക്കാത്ത കൃഷ്ണാബോധത്തിൽ കിട്ടുന്ന സന്തോഷം, ആനന്ദമാണ് ശാശ്വതമായ ആനന്ദം. ബ്രഹ്മാനന്ദത്തിൽ, ബ്രഹ്മനിൽ, അതായത് ബ്രഹ്മനിൽ ലയിക്കുന്നതിലുള്ള ആനന്ദം എന്താണ്? കുറെ കഴിയുമ്പോൾ അവര് വീണ്ടും തിരിച്ചു വരേണ്ടി വരും. അതൊരു പരമാനന്ദം ലഭിക്കില്ല. അവിടെ ഓം ശാന്തി ശാന്തി, എനിക്ക് ഞാൻ മുക്തി ലഭിച്ചു, ആ സായുജ്യം മുക്തി ലഭിച്ചു, ഇനി ഒന്നുമില്ല, ശാന്തി എന്നും പറഞ്ഞിരിക്കും. പക്ഷെ അവിടെ ഉള്ള പ്രശ്നം എന്താണ്? അവര് പ്രവർത്തനം ഒന്നും ചെയ്യുന്നില്ല, സേവനം ഒന്നും ചെയ്യുന്നില്ല, ചുമ്മാ ഇരിക്കുകയാണ്. ചുമ്മാ ഇരുന്ന് ഫുൾ പ്രകാശമായിട്ടിരിക്കുന്നിടത്ത് ഇരുന്നിട്ട് നമുക്ക് ഒരു സേവനം ചെയ്യാൻ പറ്റിയില്ലെങ്കിൽ ആത്മാവിന്റെ സ്വഭാവമേ സേവനം ചെയ്യുക എന്നുള്ളതാണ്. കുറെ നാൾ അങ്ങനെ ഇരിക്കാൻ പറ്റില്ല. അപ്പൊ വിചാരിക്കും തിരിച്ച് അങ്ങ് ഭൂമിയിൽ തന്നെ പോകാമെന്ന്. അങ്ങനെ വീണ്ടും താഴോട്ട് വരും. ഭൗതികമായിട്ടുള്ള ആഗ്രഹങ്ങൾ നമുക്കറിയാം, ഭൗതികമായിട്ടുള്ളതെല്ലാം മൊത്തത്തിൽ അതൊരു ടെമ്പററിയാണ്. എല്ലാം ഒന്നിനും ഒരു ശാശ്വതമായിട്ടുള്ള ഒന്നും വരുന്നില്ല. നമ്മൾ ഈ ശരീരം തന്നെ ശാശ്വതമല്ല. അപ്പൊ ഭൗതികമായിട്ടുള്ള സന്തോഷമെല്ലാം കുറച്ചു നേരത്തേക്ക് മാത്രമേ ഉള്ളൂ. അപ്പൊ ഇതില് ഏറ്റവും പരമാനന്ദം ലഭിക്കുന്നത് ഒരിക്കലും തീരാത്ത സന്തോഷം, ജന്മജന്മാന്തരങ്ങൾ നമ്മുടെ കൂടെ വരുന്നതാണ്. അതാണ് കൃഷ്ണാബോധത്തിൽ നിന്നും ഉണ്ടാകുന്ന ആനന്ദം എന്ന് പറയുന്നത്. അപ്പൊ കൃഷ്ണാബോധത്തിലുള്ള ആനന്ദമാണ് ഏറ്റവും ഉയർന്നതും ശാശ്വതമായത്. മറ്റിൽ നിന്ന് കിട്ടുന്ന ആനന്ദത്തെക്കാളും വളരെ ഉയർന്ന ആനന്ദമാണ് കൃഷ്ണാബോധത്തിൽ നിന്ന് ലഭിക്കുന്ന ആനന്ദം. ഒരിക്കൽ ശ്രീല പ്രഭുപാദർ പറയും, കൃഷ്ണാബോധത്തിലുള്ള എന്റെ ഈ ആൺകുട്ടികളും പെൺകുട്ടികളും അവര് നല്ല വീട്ടിൽ താമസിക്കുന്നു, നല്ല ആഹാരം, നല്ല അവബോധമുണ്ട്, അവരുടെ ശരീരത്തിന് വേണ്ട എല്ലാം കിട്ടുന്നുണ്ട്, നല്ല കൃഷ്ണാബോധമുള്ള ഭാര്യമാർ, കൃഷ്ണാബോധമുള്ള കുട്ടികൾ, എന്ത് കുറവാണ് അവർക്കുള്ളത്. ഭൗതികമായിട്ടുള്ള സന്തോഷം കൃഷ്ണാബോധമുള്ള ആൾക്കാരുടെ കാൽ കീഴിൽ വന്ന് അടിയറവ് വെക്കും. അതാണ് അവര് ആ ഭൗതിക സന്തോഷം ഒന്നുമല്ല, കൃഷ്ണാബോധത്തിൽ നിന്ന് നമ്മൾ ചെയ്യുന്ന ആ സന്തോഷം. എന്നെ കൂടുതൽ കൂടുതൽ ഭക്തിയുക്ത സേവനം ചെയ്യുമ്പോൾ നമുക്ക് ആ ആനന്ദമാണ് ലഭിക്കുന്നത്. ആ ആനന്ദം നമുക്ക് സ്വാഭാവികമായിട്ട് വരുന്നതാണ്. അപ്പോ അങ്ങനെയുള്ളവർക്ക് ഭൗതികമായിട്ടുള്ളതെല്ലാം എന്താ, നിസ്സാരമാണ്, അതിലൊന്നും ആഗ്രഹമില്ല. അത് എല്ലാം നിസ്സാരമാണ്. ഭൗതികമായിട്ടുള്ളതിലൊന്നും ഒരു ആഗ്രഹം പോലും അവർക്കുണ്ടാകുന്നില്ല. അതുപോലെ സിദ്ധി ആഗ്രഹിക്കുന്നവരുണ്ട്, അഷ്ടസിദ്ധികൾ ആഗ്രഹിക്കുന്നവർ. അതെല്ലാം വളരെ നിസ്സാരമാണ്, തുച്ഛമാണ്. നമ്മൾ ഭൗതികമായിട്ടുള്ള വ്യക്തികൾ വിചാരിക്കും അവർക്ക് എന്തോ നേടിയിട്ടുണ്ട്, അവര് വലിയ സിദ്ധന്മാരാണ്, അവര് നമ്മളെക്കാൾ ഉയർന്നവരാണ്. പക്ഷെ അതെല്ലാം ക്ഷണികമായിട്ടുള്ള ഓരോ സിദ്ധികളാണ്. അതൊന്നും നമുക്ക് കൃഷ്ണാബോധത്തിൽ നിന്ന് ലഭിക്കുന്ന ആനന്ദം പോലെ ഒരിടത്തും ആനന്ദം ലഭിക്കുകയില്ല. അപ്പൊ ഈ ഭക്തി വിനോദ് താക്കൂർ പറയുന്നു, ഇതെല്ലാം നമ്മളുടെ ഭക്തിരസാമൃത സിന്ധു പുസ്തകത്തിലുള്ളതാണ്. അപ്പൊ ഈ ഒരു ചാപ്റ്റർ കഴിഞ്ഞാൽ എല്ലാവരും അത് വായിച്ചാൽ കുറച്ചുകൂടെ ക്ലിയർ ആകും. അപ്പൊ ഭക്തി വിനോദ് താക്കൂർ പറയുന്നു, ഈ നമ്മുടെ ഈ ഭൗതികമായിട്ടുള്ള ഒരുപാട് അഡ്വാൻസ്മെന്റിൽ വരുന്നുണ്ട്. കൂടുതൽ ഇങ്ങനെ അഡ്വാൻസ്മെന്റ് വരുമ്പോൾ ഇപ്പൊ തന്നെ അറിയാം, പുതിയ ടെക്നോളജി വരുന്നു. മൊബൈൽ ഫോൺ തന്നെ പുതിയ ടൈപ്പ് മൊബൈൽ ഫോൺ വരുന്നു. പിന്നെ ഓരോ 5G 6G 4G അങ്ങനെ ടെക്നോളജി മാറുന്നു.
പക്ഷെ അതെല്ലാം ആൾക്കാരെ മണ്ടന്മാരാക്കുകയാണ് ചെയ്യുന്നത് എന്നാണ് ഭക്തിവിനോദ് ഠാക്കൂർ അന്ന് പറഞ്ഞതാണ് അദ്ദേഹം. കാരണം അവര് കൂടുതൽ കൂടുതൽ ശരീരബോധത്തിലായിക്കൊണ്ടിരിക്കുകയാണ്. താൻ ആരാണെന്ന് അവര് ചിന്തിക്കുന്നില്ല, അതിനൊന്നും സമയമില്ല. ഇപ്പൊ ഗൂഗിൾ അസിസ്റ്റ് വന്നിട്ടുണ്ട്. ഗൂഗിൾ അസിസ്റ്റ് എന്താ, നമ്മൾ പറഞ്ഞാൽ മതി, ഗൂഗിൾ സെറ്റ് അലാറം വെക്കൂ, അല്ലെ, അങ്ങനെ അലക്സ ഇത് ചെയ്യൂ അത് ചെയ്യൂ എന്ന് പറയാം. അപ്പൊ അവിടെ നമ്മളാണ് എല്ലാത്തിനെയും നിയന്ത്രിക്കുന്നവൻ. ആ ഒരു ബോധമാണ് ഉണ്ടാക്കിയെടുക്കുന്നത് നമ്മൾ ഇങ്ങനെ ഒരുപാട് ടെക്നോളജി വൈസ് കൂടുതൽ ഉയർന്നു വരുമ്പോൾ. അതുകൊണ്ട് അവർ അതിൽ ആസക്തരാവുകയാണ്. അവർക്ക് ഈ കൃഷ്ണാബോധം സ്വീകരിക്കാൻ അവർക്ക് താല്പര്യം തോന്നുന്നില്ല. അതുകൊണ്ട് എന്താണ്, അവർ ജീവിതത്തിന്റെ മെയിൻ പ്രോബ്ലം, ജീവിതത്തിന്റെ ഏറ്റവും വലിയ ഒരു പ്രശ്നം എന്താണ്, നമ്മളുടെ ജീവിതത്തിൽ ഏറ്റവും വലിയ പ്രശ്നം എന്താണ്? ജന്മ മൃത്യു ജരാ വ്യാധി. അതിനെ ഒരിക്കലും അവർക്ക് എത്ര ടെക്നോളജി ഉണ്ടാക്കിയാലും, എത്ര അഡ്വാൻസ്മെന്റ് ആയാലും, മെഡിക്കൽ ഫീൽഡിൽ എത്ര പുതിയ കണ്ടുപിടുത്തം നടത്തിയാലും ഒരിക്കലും ഈ 4 കാര്യത്തിനെ ആർക്കും തടയാൻ സാധിക്കില്ല. അപ്പോ ഈ ടെക്നോളജി ഒക്കെ കൂടുമ്പോൾ ആൾക്കാർ ഭയങ്കരമായിട്ട് നിരീശ്വരവാദികളായി മാറുകയാണ് ചെയ്യുന്നത്. അവർക്ക് ഇതില് ആധ്യാത്മിക കാര്യങ്ങളിലൊന്നും ഒരു താല്പര്യം വരുന്നില്ല. നാളെ മരണത്തെ തന്നെ അവർക്ക് നിർത്താൻ സാധിക്കും എന്ന ചിന്തയിൽ ജീവിക്കുകയാണ്. അവർ മനസ്സിലാക്കുന്നില്ല ഇപ്പോഴാണ് ശരിക്കും നമ്മൾ നേരത്തെ മരിക്കുന്നതെന്ന്. പണ്ടുള്ളവര് 100 വയസ്സ്, 80, 95, ഇപ്പോഴോ 60, 70 ഒക്കെ ആകുമ്പോ എത്ര മെജോറിറ്റി ആൾക്കാരും ആ ഒരു പ്രായത്തിൽ നിൽക്കുകയാണ്. ഇനി അങ്ങോട്ട് അഡ്വാൻസ്മെന്റ് എന്ന് പറയുമ്പോൾ നമ്മൾ കഴിക്കുന്ന ആഹാരം എല്ലാം മലിനപ്പെട്ടിരിക്കുകയാണ്. നമ്മളുടെ ജീവിത ശൈലി എല്ലാം മാറി. ആ ജീവിത ശൈലി കാരണമാണ് രോഗങ്ങൾ പെട്ടെന്നുണ്ടാകുന്നു. ചെറുപ്പത്തിൽ തന്നെ രോഗങ്ങൾ ഉണ്ടാകുന്നു. അങ്ങനെ വന്ന് നമ്മൾ ശരിക്കും നേരത്തെ മരിക്കുകയാണ് ചെയ്യുന്നത്. അത് മനസ്സിലാക്കുന്നില്ല അവർ കൂടുതൽ ഈ ടെക്നോളജിയും ഈ ക്ഷണികമായ സുഖ സൗകര്യത്തിലും പെട്ടുകിടക്കുകയാണ്. ജീവിതം എന്താണെന്നും ഉയർന്ന ചിന്താഗതിയെ കുറിച്ചും ഒന്നും ചിന്തിക്കുന്നില്ല. അതാണ് സുഭദ. ഇനി അടുത്തത് ശുഭദയില് മുക്തിയെ കുറിച്ച് പറയുന്നു. മായാവാദികൾ, നേരത്തെ നമ്മൾ പറഞ്ഞു, മായാവാദികൾ ബ്രഹ്മാനന്ദത്തിൽ നിന്ന് കിട്ടുന്ന സന്തോഷം എന്ന് പറഞ്ഞാൽ എന്താണ്? ആ സന്തോഷവും ക്ഷണികമാണ്. അവര് കുറെ നാൾ ഇരുന്നിട്ട് അവര് തന്നെ വീണ്ടും എനിക്ക് ഭൂമിയിൽ പോകണം എന്ന് ആഗ്രഹിച്ച് വീണ്ടും ഭൗതിക ലോകത്തേക്ക് വരികയാണ്. സിദ്ധികളുടെ കാര്യം നമ്മൾ പറഞ്ഞു. സിദ്ധികൾ കിട്ടുന്ന ആ സന്തോഷവും അതൊന്നും ആത്മാവിനെ സന്തോഷപ്പെടുത്തില്ല. അതെല്ലാം ക്ഷണികങ്ങളായ സന്തോഷമാണ്. കർമ്മീസ്, കാമികൾ, ഭൗതികമായിട്ടുള്ള കാമിക്കുന്നവർ, അവരേത് നിമിഷം വേണേലും പുറകെ പോവാം. ഇനി ഇവിടെ ഉദാഹരണം പറയുന്നുണ്ട്. കോലവേജ ശ്രീധരന്റെ ഉദാഹരണവും സനാതന ഗോസ്വാമിയുടെ ഉദാഹരണം ഇവിടെ പറയുന്നുണ്ട്. അപ്പൊ വേജ ശ്രീധരൻ എന്ന് പറയുന്നത്, ഇന്ന് രാവിലെ നമ്മുടെ ശ്രീമദ് ഭാഗവതം ക്ലാസ്സിലും പ്രഭു പറഞ്ഞിരുന്നു. അദ്ദേഹം വലിയ ഭക്തനായിരുന്നു, പക്ഷെ വളരെ പാവപ്പെട്ടവനായിരുന്നു. അദ്ദേഹത്തിന് ഈ ചോരുന്ന ഒരു കുടിലും കീറിയ വസ്ത്രങ്ങളും ഒക്കെ ധരിച്ച് വളരെ ദരിദ്രനായിട്ടുള്ള ഈ വാഴയില വിൽക്കുന്ന വ്യക്തിയായിരുന്നു. അപ്പോ നമ്മുടെ ചൈതന്യ മഹാപ്രഭു പറയും, എനിക്ക് ഏറ്റവും വലിയ ധനികനാണ് കോലാവേജ ശ്രീധരൻ. ആ ശ്രീധരനെയാണ് എനിക്ക് കാണണം എന്ന് പറയും. അപ്പൊ അദ്ദേഹത്തിന്റെ കൂടെയുള്ള ഭക്തന്മാർക്ക് പോലും അറിഞ്ഞുകൂടാ ഇങ്ങനൊരു വ്യക്തിയെ. കോലാവേജ ശ്രീധരന് ഭഗവാന്റെ ആ രൂപം, ചൈതന്യ മഹാപ്രഭുവിന്റെ ഭഗവത് രൂപം വരെ കാണാൻ സാധിച്ചു. ഇത്രയും ഈ ശ്രീധരനും ചൈതന്യ മഹാപ്രഭുവായിട്ട് വളരെ വലിയ ഒരു അടുപ്പമുള്ള ഒരു ബന്ധമായിരുന്നു. അദ്ദേഹത്തിൽ നിന്ന് വഴക്കിടുമായിരുന്നു നമ്മളെ നിമായി ചെന്നിട്ട്, നിങ്ങൾ വലിയ വിലയിലാണ് ഇത് വിൽക്കുന്നത്, ഈ വാഴയില വിൽക്കുന്നത് എന്ന് പറഞ്ഞ് വഴക്കിട്ട് പൈസ കൊടുക്കാതെ ആ ഇല എടുത്തോണ്ട് വരുമായിരുന്നു. എന്നിട്ട് ഇദ്ദേഹം പക്ഷെ ആകെ വരുമാനം ഇതിൽ നിന്ന് കിട്ടുന്നതാണ്. ഈ വരുമാനത്തിന്റെ പകുതി മുക്കാലും ഗംഗാ സേവനത്തിന് വേണ്ടിയാണ് ഉപയോഗിക്കുന്നത്. അതിന്റെ പകുതി മാത്രമേ അദ്ദേഹം സ്വന്തം ആവശ്യത്തിന് എടുക്കുന്നുള്ളൂ. എന്നിട്ട് നിമായി ഇതുപോലെ വഴക്കിട്ട് ഇതെല്ലാം എടുത്തോണ്ട് പോകും.
അപ്പോ ഒരിക്കൽ നിമായി അദ്ദേഹത്തിൽ വളരെ പ്രീതനായിട്ട് ചൈതന്യ മഹാപ്രഭു പറയും, നിനക്ക് എന്ത് ആഗ്രഹം ഉണ്ടെങ്കിലും പറഞ്ഞോളൂ, ഞാനത് തരാം. അപ്പൊ എന്താ അദ്ദേഹം പറയുന്നത്? എനിക്ക് ആകെ ഒരേ ഒരു ആഗ്രഹമേ ഉള്ളൂ. ഇനിയും ജന്മം ഉണ്ടെങ്കിൽ എനിക്ക് വീണ്ടും ഇതുപോലെ ഈ കോലാവേജ് ശ്രീധരനായിട്ട് ജനിക്കണം. അങ്ങ് ഇതുപോലെ വന്ന് എൻ്റെ അടുത്ത് വഴക്കുണ്ടാക്കി അത് ഈ വാഴയില എടുത്തോണ്ട് പോണം. എനിക്ക് അതല്ലാതെ വേറെ ഒന്നും ഞാൻ ആഗ്രഹിക്കുന്നില്ല എന്ന് പറയുന്നു. അപ്പൊ അത്രയും വലിയ ഭക്തനാണ്. ഒരു ഭൗതികമായിട്ട് ഇത്രയും പാവപ്പെട്ട ദാരിദ്ര്യത്തിൽ ഉണ്ടായിട്ട് പോലും ഒന്നും ആഗ്രഹിക്കാത്ത വ്യക്തി. ഇതേപോലെയാണ് നമ്മുടെ സുദാമ അല്ലെ. സുദാമ ഒന്നും ആഗ്രഹിക്കുന്നില്ല, പക്ഷെ ഭഗവാൻ അതെല്ലാം അദ്ദേഹത്തിന് നൽകുകയാണ് ചെയ്തത്. അപ്പൊ ഭഗവാൻ ഭക്തന്മാരുടെ എല്ലാ ആഗ്രഹങ്ങളും, ഭക്തന്മാർ ആഗ്രഹിക്കാതെ ഭക്തന്മാർക്ക് വേണ്ടുന്ന എല്ലാ കാര്യങ്ങളും ഭഗവാൻ തന്നെ സാധിച്ചു കൊടുക്കും. ഇനി സുദുർലഭ. സുദുർലഭ എന്ന് പറഞ്ഞാൽ എന്താണ്? ആ വാക്കിൽ തന്നെ ഉണ്ട് സുദുർലഭ. കിട്ടാൻ വളരെ ദുർലഭമായിട്ടുള്ളതാണ് സുദുർലഭ. സുദുർലഭ എന്ന് പറഞ്ഞാൽ കിട്ടാൻ വളരെ ദുർലഭമായിട്ടുള്ളത്. എന്താണ് കിട്ടാൻ വളരെ ദുർലഭമായിട്ടുള്ളത്? ഭക്തി. ഭക്തി എന്ന് പറയുന്നത് നമ്മൾ ഒരുപാട് ഹാർഡ് വർക്ക് ചെയ്താലോ, ഒരുപാട് തപശ്ചര്യ ചെയ്താലോ, അല്ലെങ്കിൽ നമ്മൾ കുറെ വ്രതമെടുത്താലോ ഒന്നും നമുക്ക് കിട്ടില്ല. ഈ ഭക്തി എന്ന് പറയുന്നത് ഭഗവാൻ നമുക്ക് തരുന്ന ഒരു അവാർഡാണ്. ഭഗവാൻ തരുന്ന ഒരു അനുഗ്രഹമാണ് ഈ ഭക്തി. ഈ ഭക്തി ശരിക്കും ഭാവ ലെവലിൽ വരുമ്പോഴാണ് നമുക്കത് അത് മനസ്സിലാകുന്നത്. അത് നമുക്ക് പൂർണ്ണമായി അറിയാൻ സാധിക്കുന്നത്. നമുക്ക് ഭഗവാനെ നേരിട്ട് കാണാൻ സാധിക്കും. ഈ നാമം ജപിക്കുമ്പോൾ ഭഗവാന്റെ രൂപം നമ്മളുടെ ഉള്ളിൽ പ്രത്യക്ഷമാകും. അപ്പൊ ഇതൊരു പ്രക്രിയയാണ് കൃഷ്ണാബോധം. ഇതൊന്നും ഒരു സെന്റിമെന്റോ അല്ലെങ്കിൽ തിയററ്റിക്കൽ നോളജോ ഇതൊന്നും അല്ല. നമ്മൾ ഇങ്ങനെ ശ്രദ്ധയോടെ നാമം ജപിക്കുമ്പോൾ, നമുക്കിപ്പം ഭഗവാനെ കാണാനൊന്നും സാധിക്കുന്നില്ല, നമ്മൾ അപ്പൊ ശ്രദ്ധയോടെ നാമം ശ്രദ്ധയോടെ എന്ന് പറഞ്ഞാൽ ഓരോ നാമവും നമ്മൾ ചെവി കൊണ്ട് കേൾക്കുക. അങ്ങനെ ശ്രദ്ധയോടെ നാമം ജപിക്കുമ്പോൾ ക്രമേണ നമ്മൾ ഉയരും. ചിലപ്പോൾ വർഷങ്ങൾ എടുക്കും. ഓരോരുത്തരുടെയും ആ പ്രോസസ് അനുസരിച്ചിരിക്കും. ഈ പ്രക്രിയക്ക് ഒരു കുഴപ്പമില്ല. നമുക്കതൊന്നും കിട്ടുന്നില്ല എന്ന് പറഞ്ഞാൽ നമ്മൾ ചെയ്യുന്ന പ്രക്രിയയുടെ പ്രശ്നമാണ്. അപ്പൊ നമ്മളൊക്കെ ഇപ്പൊ ഒരു സാധനാ ഭക്തിയിൽ വരുന്നതാണ്. എന്നാൽ നിഷ്ഠ, രുചി, ആസക്തിയിലൊക്കെ വരുമ്പോ അത് കഴിഞ്ഞ് വരുന്നതാണ് ഭാവ. ആ സമയത്തൊക്കെ ഭഗവാനെ നേരിട്ട് കാണാൻ സാധിക്കുകയാണ്. അപ്പൊ അത് ഭക്തി നമുക്ക് തരികയാണ് അവിടെ ഭഗവാന്റെ അനുഗ്രഹമാണ് ആ ഭക്തി. ആ ഭക്തി ഭഗവാൻ അനുഗ്രഹിക്കുന്ന എങ്ങനെയാണ്? നമ്മുടെ ശുദ്ധ ഭക്തന്മാരിൽ നിന്നും കിട്ടും. ഗുരുക്കന്മാരുടെ അനുഗ്രഹം ഉണ്ടെങ്കിലും ആ കാരുണ്യം കൊണ്ടും നമുക്ക് ഇത് കിട്ടും. അല്ലാതെ അത്ര എളുപ്പമല്ല ഇത് കിട്ടുക എന്ന് പറയുന്നത്. സുദുർലഭമാണ്. സുദുർലഭമായിട്ടുള്ളതാണ് ഭഗവത് ഭക്തി ലഭിക്കുക എന്ന് പറയുന്നത്. ഇതാണ് സുദുർലഭ. ഇനി മോക്ഷ ലഘൂത്തകൃത്. മോക്ഷ ലഘൂത്തകൃത് എന്ന് പറഞ്ഞാൽ മോക്ഷത്തിൽ പോലും ആഗ്രഹം വരുന്നില്ല. അതും ഭാവ സ്റ്റേജിലാ. ഭാവത്തിൽ നിൽക്കുന്നവരെ എനിക്ക് മോക്ഷം പോലും വേണ്ട. കാരണം അവർക്ക് അത്രമാത്രം ആനന്ദം ലഭിക്കുന്നുണ്ട്. മോക്ഷത്തിൽ നിന്ന് കിട്ടുന്നതിനേക്കാളും ആനന്ദം അവർക്ക് കിട്ടുകയാണ് ഭക്തിയുത സേവനം ചെയ്യുമ്പോൾ. അപ്പോ ഈ മോക്ഷം തന്നെ ഭക്തന്മാരുടെ മുമ്പിൽ കൈകൂപ്പി നിൽക്കും. കൈകൂപ്പി നിന്നിട്ട് ഞാൻ അങ്ങയുടെ സേവകനാണ്. മോക്ഷം വന്നിട്ട് പറയും. മോക്ഷം ഒരു പേഴ്സണിഫൈഡ് ചെയ്യുമ്പോൾ ഒരു വ്യക്തി രൂപത്തിൽ വന്ന് ഭക്തന്മാരുടെ മുമ്പിൽ കൈകൂപ്പി നിന്ന് ഞാൻ അങ്ങയുടെ സേവകനാണെന്ന് പറയും. അതാണ് ആ ഭക്തിയുത സേവനത്തിന്റെ സ്ഥാനം. അതാണ്. ഇതെല്ലാം ഭക്തിയുത സേവനത്തിന്റെ സവിശേഷതകളാണ്. അപ്പൊ നമ്മളിപ്പോ പറഞ്ഞത് ഏതൊക്കെയാണ്? ഇപ്പൊ പറഞ്ഞത് ആദ്യത്തേത് ക്ലേശാഗ്നി, ശുഭദ, സുദുർലഭ, മോക്ഷലഘൂത്തകൃത്. ഇനി അടുത്തതാണ് സാന്ദ്രാനന്ദ വിശേഷാത്മാ. സാന്ദ്രാനന്ദ വിശേഷാത്മാ എന്ന് പറഞ്ഞാൽ അത് പ്രേമഭക്തിയിൽ വരുന്നതാണ്.
പ്രേമഭക്തിയില് വരിക എന്ന് പറയുമ്പോൾ നമുക്ക് ഈ പാല് കുറുക്കി എടുക്കുമ്പോ ഉള്ള ആ സന്തോഷം, ഈ പ്രേമഭക്തിയിലുള്ള സന്തോഷം എന്ന് പറഞ്ഞാൽ ഈ പാല് കുറുക്കി അത് കട്ടിയാകും. അത്ര തിക്കായിട്ടുള്ളതാണ് പ്രേമഭക്തി, അത്ര കട്ടിയായിട്ടുള്ളത് ഭക്തിയാണ്. ഇപ്പോഴൊക്കെ നമ്മളുടെ ചെറുതായിട്ട് നല്ല വെള്ളം ഒഴിച്ച പാല് പോലെയാണ്, ലൂസാണ്. അത്ര ഒരു ഗുണമില്ലാത്ത ഒരു രീതിയിലാണ് നമ്മളുടെ ഭക്തി. ആ ഭക്തി നല്ല രീതിയിൽ ചെയ്ത് പ്രേമഭക്തിയിൽ വന്നാൽ ആ കിട്ടുന്ന ആനന്ദം എന്ന് പറഞ്ഞാൽ, ആ പ്രേമം എന്ന് പറഞ്ഞാൽ, കാരണം വേറെ ഒരു തരി പോലും മറ്റാഗ്രഹങ്ങൾ കാണില്ല. ഇപ്പൊ നമുക്ക് ഭൗതികമായിട്ട് ഒരുപാട് കാര്യങ്ങൾ ചെയ്യേണ്ടതുണ്ട്. നമുക്ക് വീട്ടിലെ കാര്യങ്ങൾ ചെയ്യണം, മറ്റുള്ള കാര്യങ്ങൾ. അപ്പൊ നമുക്ക് പല കാര്യങ്ങളും, ഭൗതികമായിട്ട് കാര്യങ്ങളും ചില ആഗ്രഹങ്ങളും ഒക്കെ വരും. നമ്മളിപ്പോ ആ ഒരു സ്റ്റേജാണ്, ആ ഒരു വൈദ്യസാധന സ്റ്റേജിലാണ്. കൂടാതെ കനിഷ്ഠാധികാരികളാണ്. കനിഷ്ഠാധികാരി സ്റ്റേജിലുള്ളപ്പോ പല പല ഭൗതിക ആഗ്രഹങ്ങളും ഒക്കെ നമുക്ക് വരും. എന്നാൽ സാന്ദ്രാനന്ദ വിശേഷാത്മ എന്ന് പറയുന്ന സ്റ്റേജ്, അത് ആ വിശേഷാത്മ എന്ന് പറയുമ്പോൾ പ്രേമഭക്തിയിൽ ഉണ്ടാകുമ്പോൾ വരുന്ന സവിശേഷതയാണ്. അതായത് ഒരു നുള്ളുപോലും മറ്റ് ആഗ്രഹങ്ങളൊന്നുമില്ല. ഭഗവാനിൽ ശുദ്ധ ഭക്തി ചെയ്യുക എന്നല്ലാതെ ഉറങ്ങുമ്പോൾ പോലും എന്താണ്, ഭഗവാനെ മറക്കില്ല. ഒരു നിമിഷം പോലും ഭഗവാനെ മറക്കാത്ത ആ അവസ്ഥയാണ് സാന്ദ്രാനന്ദ വിശേഷാത്മ. അതാണ് നമ്മുടെ ഈ പാല് കുറുക്കി കട്ടിയാകുന്ന ആ ഒരു അവസ്ഥ, ആ കട്ടിയുള്ള പ്രേമമാണ്. അതിനെ വേറെ ഒന്നും, ഒരു ഭൗതികമായിട്ടുള്ളതോ വേറെ ഒരു രീതിയിലോ, ഒരു എന്താ ഈ പറയുന്ന മുക്തി കാക്ഷിക്കുകയോ സിദ്ധി ലഭിക്കണമെന്ന് കാക്ഷിക്കുകയോ അങ്ങനെയുള്ള ഒരു ആഗ്രഹവും ഈ പ്രേമത്തിലേക്ക് കടക്കില്ല. ശുദ്ധമായി വന്നു കഴിഞ്ഞു. അതാണ് സാന്ദ്രാനന്ദ വിശേഷാത്മ. ശ്രീകൃഷ്ണ ആകർഷിണി. ഈ അവസ്ഥയിൽ വന്ന് പിന്നെ ഭഗവാന് തന്നെ അവരുടെ ദാസനാവുകയാണ് ചെയ്യുന്നത്. അപ്പൊ എന്തുകൊണ്ടാണ് ഈ ഭക്തി ഇത്രയും സുദുർലഭം എന്ന് പറയാനുള്ള മെയിൻ കാരണം, ഇവിടെ നമ്മൾ പറഞ്ഞു വളരെ പ്രയാസമാണ് ഭക്തി ലഭിക്കുക എന്നുള്ളത്. ഭൗതികമായിട്ടുള്ള നമ്മളെ കോടീശ്വരന്മാരാക്കാൻ ഭഗവാൻ അതെല്ലാം തരും. ശരി, നീ കോടീശ്വരനായിക്കോ. പക്ഷെ ഭക്തി കൊടുക്കുക എന്ന് പറഞ്ഞാൽ ഭഗവാൻ സൂക്ഷിച്ചേ കൊടുക്കൂ. അതെന്താ കാര്യം? ഭഗവാൻ എന്താ ഇത്രയും ഇത്രയും സൂക്ഷിച്ച് എല്ലാവർക്കും ഭക്തി കൊടുക്കാത്ത എന്താണ്? എല്ലാവർക്കും ആ ഭക്തി അങ്ങ് കൊടുത്ത് എല്ലാരും തിരിച്ചങ്ങ് ഭഗവാന്റെ അടുത്ത് അങ്ങ് പോയാ പോരെ? ഭഗവാൻ എന്തിനാ ഇങ്ങനെ പരീക്ഷിക്കുന്നത്? പറയാറില്ലേ, ഭഗവാൻ എന്തിനാ ഇത്രയും പരീക്ഷണം, ഇത്രയും ദുഃഖമൊക്കെ ഈ ഭൗതിക ലോകത്ത് തരുന്നത്? തിരിച്ചങ്ങ് ഭഗവാൻ എല്ലാവർക്കും അങ്ങ് അനുഗ്രഹം തന്ന എല്ലാരും ഭക്തി ഉണ്ടാകട്ടെ, എല്ലാവരുടെയും മനസ്സിൽ ഭക്തി ഉണ്ടാകട്ടെ എന്ന് പറഞ്ഞ് എളുപ്പത്തിൽ കിട്ടിക്കാത്ത എന്തുകൊണ്ടായിരിക്കാം? ഹരേ കൃഷ്ണ. നമ്മൾ ചെയ്യുന്ന കർമ്മങ്ങളുടെ അതല്ല, എന്താന്ന് വെച്ചാൽ ഭഗവാൻ ഭക്തന്റെ ദാസനാവുകയാണ്. അർജുനന്റെ ദാസനെ പോലെ അവിടെ കുരുക്ഷേത്ര ഭൂമിയിൽ ഒരു തേരാളിയെ പോലെ ഇരിക്കുകയാണ്. ഭക്തന്റെ ദാസനാവും ഭഗവാൻ. നമ്മൾ മാത്രം ഭഗവാൻ ദാസനാകും. അപ്പോ ഈ സ്വഭാവം വെച്ച് നമ്മൾ അവിടെ ചെന്ന് കഴിഞ്ഞാൽ, ഈ കാമവും ക്രോധവും ഒക്കെ വെച്ചുകൊണ്ടിരുന്ന് അവിടെ ചെന്ന് കഴിഞ്ഞാൽ അത് നടക്കില്ല. അതുകൊണ്ട് ഭഗവാൻ സൂക്ഷിച്ചു കണ്ടുപോയേ എത്തുകയുള്ളൂ. നമ്മൾ അത്ര ആത്മാർത്ഥത ഉണ്ടായാലേ നമുക്ക് ഭഗവാന്റെ ആ പ്രേമം ഭക്തി നമുക്ക് ലഭിക്കുകയുള്ളൂ. ആത്മാർത്ഥതയോടുകൂടി ഭക്തിയുടെ സേവനം ചെയ്യുക, അത്രയും ആത്മാർത്ഥത ഉണ്ടെങ്കിലേ നമുക്ക് പ്രേമം ലഭിക്കൂ. അതാണ് ഭക്തി കിട്ടുക എന്ന് പറഞ്ഞാൽ വളരെ റെയറാണ്. കാരണം ഭഗവാൻ ഭക്തന്റെ ദാസനാവുകയാണ്. യശോദാമ്മയുടെ വടി പേടിച്ച് ഭഗവാൻ ഓടുകയാണ്. ഈ എല്ലാ പ്രപഞ്ചവും നിയന്ത്രിച്ച് ഈ കാലൻ പോലും പേടിച്ച് നിൽക്കുന്ന ആ ഭഗവാനെ ഒരു വടി കൊണ്ട് യശോദാമ്മ നിയന്ത്രിച്ച് നിർത്തുകയാണ്. അതാണ് ഭക്തന്റെ, ശുദ്ധ ഭക്തന്റെ ദാസനാവുകയാണ് ഭഗവാൻ. ശുദ്ധഭക്തൻ എന്ത് പറഞ്ഞാലും അത് സത്യമാക്കും ഭഗവാൻ. അപ്പൊ അതുകൊണ്ടാണ് ഭഗവാൻ പ്രേമഭക്തി അത്രയും ദുർലഭം, കിട്ടാൻ സുദുർലഭമാക്കി ആയിട്ടിരിക്കുന്നത്. എന്നാൽ ചൈതന്യ മഹാപ്രഭുവായിട്ട് വന്നപ്പോ അദ്ദേഹം ഒരുപാട് കാരുണ്യവാനായിരുന്നു. എല്ലാവർക്കും പ്രേമം ഇങ്ങനെ വാരി വിതറി കൊടുക്കുകയാണ്. എല്ലാരും പ്രേമഭക്തി വരട്ടെ എന്ന്. ആ സമയത്ത് അദ്ദേഹം കാരുണ്യവാനായിരുന്നു. എന്നാലും ഇപ്പോഴും
നമുക്ക് ആ ചൈതന്യ മഹാപ്രഭു അങ്ങനെ വന്നതുകൊണ്ടാണ് ഈ ഒരു ജന്മത്തിലെങ്കിലും നമുക്ക് ഇതെല്ലാം മനസ്സിലാക്കി ഈ ഒരു ലെവലെങ്കിലും നമ്മൾ എത്തിയത്. അപ്പൊ അത്രയും കാരുണ്യം ചൈതന്യ മഹാപ്രഭു കാണിച്ചു. അതിലും കൂടുതൽ കാരുണ്യം നമുക്ക് ചൈതന്യ മഹാപ്രഭുവിൽ നിന്ന് ആ ഗുരുശിഷ്യ പരമ്പരയിൽ കൂടെ ശ്രീല പ്രഭുപാദർ ആ കാരുണ്യം കാണിച്ചു. ആ കാരുണ്യം കൊണ്ടാണ് അല്ലേ, ശ്രീല പ്രഭുപാദർ ആ കാരുണ്യം ഇല്ലായിരുന്നു നമ്മളൊന്നും ഇതൊന്നും അറിയില്ലായിരുന്നു. നമ്മളൊക്കെ മായാവാദ ഫിലോസഫി അഥവാ ഒന്നെങ്കിൽ ഭൗതികമായ തലത്തിരിക്കും, അല്ലെങ്കിൽ സിദ്ധികൾ ആഗ്രഹിച്ചിരിക്കും, അല്ലെങ്കിൽ മായാവാദ ഫിലോസഫിയിൽ നിന്നേനെ. നമ്മുടെ പ്രഭുപാദർ എല്ലാം ഉപേക്ഷിച്ച് സ്വന്തം ആവശ്യത്തിന് വേണ്ടിയല്ല അദ്ദേഹം ഇത്രയും കഷ്ടപ്പെട്ട് അമേരിക്കയിൽ പോയത്. ഈ നമ്മളെ പോലുള്ള പതീതാത്മാക്കളെ ഉയർത്തിയെടുക്കാനായിട്ട്, ആ ഭക്തി ലഭിക്കാനായിട്ടാണ്. അപ്പൊ അതാണ് ഭക്തി. അത്ര എളുപ്പമല്ല. ചൈതന്യ മഹാപ്രഭുവിന്റെയും പ്രഭുപാദരുടെ എല്ലാം കാരുണ്യം കൊണ്ട് നമുക്കിപ്പോ അത് ലഭിച്ചു. ഇപ്പൊ തന്നെ നമ്മൾ നോക്കൂ, എത്ര ആൾക്കാര് ഈ ലോകത്ത് തന്നെ, എത്ര കോടിക്കണക്കിന് ജനങ്ങളിലെ എത്ര ശതമാനം ആൾക്കാർ മാത്രമേ ഭക്തിയിൽ വന്നിട്ടുള്ളൂ. അപ്പൊ അതിൽ നിന്ന് മനസ്സിലാക്കാം വളരെ പ്രയാസമാണ്. ഇത് ഭഗവാനെ ആകർഷിക്കുന്ന ഒന്നാണ് നമ്മുടെ ഈ ഭക്തി. ഭഗവാൻ ആത്മാരാമനാണ്, പക്ഷെ ഭഗവാൻ ഹ്ലാദിനി ശക്തിയിൽ ആകൃഷ്ടനാകുന്നു. അപ്പൊ രാധാറാണി മദന മോഹന മോഹിനി, രാധാറാണിയാണ് നമ്മളെ ശ്രീകൃഷ്ണനിലേക്ക് ആകർഷിക്കുന്നത്. കൃഷ്ണൻ രാധാറാണിയാണ് ഏറ്റവും ഉയർന്ന ഭക്ത. ആ രാധാറാണിയിൽ കവിഞ്ഞ് വേറൊരു ഭക്തി വേറെ ആർക്കുമില്ല. കൃഷ്ണൻ രാധാറാണിയുടെ ഭക്തിയിലേക്ക് ആകർഷിച്ചിരിക്കുകയാണ്. ഭഗവാൻ ആത്മാരാമനാണ്. എന്നിട്ട് എങ്ങനെയാണ് രാധ ഭഗവാനെ ആകർഷിച്ചത്? അപ്പൊ രാധാറാണിയുടെ ഭക്തി എന്ന് പറഞ്ഞാൽ ഭഗവാന് പോലും മനസ്സിലാകുന്നില്ല എങ്ങനെയാണ് ഈ ഭക്തി രാധാറാണി ചെയ്യുന്നത്, എന്നിൽ എന്ത് കണ്ടിട്ടാണ് അവൾ ഇത്രയും ആസക്തയാകുന്നത്. കാരണം രാധാറാണിക്ക് ഒരു കാര്യം പോലും ഭഗവാന് വേണ്ടി എന്തും ചെയ്യാനായിട്ട് തയ്യാറായി നിൽക്കുന്നതാണ് രാധാറാണി. ഭഗവാന് സംതൃപ്തി അല്ലാതെ മറ്റൊരു ചിന്തയും രാധാറാണിക്കില്ല. അപ്പൊ രാധാറാണിയിൽ കവിഞ്ഞ് മറ്റ് ഒരു ഭക്തിയും ആരും വരുന്നില്ല. അതാണ് ഏറ്റവും ഉയർന്ന. രാധാറാണിയുടെ കാൽപാദം പിന്തുടർന്നാലേ നമുക്ക് ഭഗവാന്റെ ആകർഷണം കിട്ടുകയുള്ളൂ. അതാണ് ശ്രീകൃഷ്ണ ആകർഷിണി. അപ്പൊ ഭക്തിയുത സേവനം ഭഗവാനെ ആകർഷിക്കുന്നതാണ്. ഭഗവാൻ നമ്മളിൽ ആകൃഷ്ടരാകുന്നത് ഭക്തിയുത സേവനം ചെയ്ത ഏത് ലെവലിലെത്തണം? ശുദ്ധ ഭക്തി, പ്രേമഭക്തി. ശുദ്ധ പ്രേമഭക്തിയിലെത്തുമ്പോഴാണ് ഭഗവാൻ പോലും ആകർഷിക്കുന്നത്. ആ ഭഗവാൻ ആകർഷിക്കപ്പെടുന്നത് രാധാറാണിയുടെ കാൽപാദം പിന്തുടർന്ന് സേവനം ചെയ്യുമ്പോൾ. വേറെ ഒരു പ്രക്രിയയ്ക്കും ഈ ശക്തിയില്ല. അപ്പൊ ഭഗവാൻ വലുതാണ്, പക്ഷെ ഭക്തിയുത സേവനം ഭഗവാനേക്കാൾ വലുതാണ്. കാരണം ഭഗവാൻ അതിൽ ആകൃഷ്ടരാകുന്നു. അപ്പൊ ഈ ഭക്തിയുത സേവനത്തിന്റെ ആൾ രൂപമാണ് രാധാറാണി. രാധാറാണിയാണ് ഭക്തിയുത സേവനം. ആ ഹ്ലാദിനി ശക്തി കിട്ടുമ്പോഴാണ് നമുക്ക് ആ പ്രേമഭക്തി ലഭിക്കുന്നത്. ഇപ്പോ നമ്മള് കുറച്ച് ഭക്തിയും കൂടുതൽ മായയിലും അടിപ്പെട്ടിരിക്കുകയാണ്. അപ്പൊ അത് മാറി മാറി കൂടുതൽ ഭക്തി, നമ്മൾ ഭക്തിയുടെ തോത് കൂട്ടുക. അങ്ങനെ ആത്മാർത്ഥമായിട്ട് നമ്മൾ ഭക്തിയുത സേവനം കൂടുതൽ ചെയ്യുമ്പോൾ പയ്യെ നമ്മൾ ശ്രദ്ധ, സാധുസംഗ, ഭജനക്രിയ, അനർത്ഥ നിവൃത്തിയാണ് ഭയങ്കരമായിട്ട് നമ്മൾ അഫക്ട് ചെയ്യുന്നത്. അതിലങ്ങ് പെട്ടുപോകും. ഒരുപാട് പേര് ഇപ്പോ നിന്നു പോകുന്ന സ്ഥലമാണ് അനർത്ഥ നിവൃത്തി. ചിലപ്പോൾ ജന്മങ്ങൾ എടുത്തും ആ ഒരു സ്റ്റേജിൽ നിന്ന് നമ്മൾ മുന്നോട്ട് പോകാൻ. അപ്പൊ അതിൽ നിന്ന് മുന്നോട്ട് പോകാൻ ഒരേ ഒരു വഴിയുള്ളൂ, ശ്രദ്ധയോടെ നാമം ജപിക്കുക. ആ നാമജപം നമ്മളുടെ ഭക്തിയിലെ 99% ഇരിക്കുന്ന നമ്മുടെ നാമജപത്തിലാണ്. ഈ നാമജപം ശ്രദ്ധയാകുമ്പോൾ മാത്രമേ കൂടുതൽ നമുക്ക് ജീവിതത്തിൽ കാര്യങ്ങൾ പ്രാവർത്തികമാക്കാനും ഭഗവാനോടുള്ള ആകർഷണം നമുക്ക് കൂടുകയുള്ളൂ. അപ്പൊ ആ നാമജപം 16 മാല നമുക്ക് പ്രയാസമാണ്, ശരിയാണ്, നമുക്ക് നല്ല പ്രയാസമാണ്. പക്ഷെ അതിന് നമ്മൾ എഫേർട്ട് ഇടുക. മനസ്സ് അങ്ങോട്ടും ഇങ്ങോട്ടും പോകും. മനസ്സിനെ ഇങ്ങനെ കടിഞ്ഞാനിട്ടിടുക എന്ന് പറഞ്ഞാൽ പ്രയാസമാണ്. ഭഗവാന്റെ കാരുണ്യം ഉണ്ടെങ്കിലേ നമുക്ക് മനസ്സിനെ നിയന്ത്രിക്കാൻ സാധിക്കും. ആ കാരുണ്യത്തിന് വേണ്ടി ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുക. ഓരോ നാമം ജപിക്കുമ്പോഴും നമ്മൾ ചെവി കൊണ്ട് കേൾക്കുക. ആ ബ്രഹ്മമുഹൂർത്തത്തിലുള്ള നാമജപം, അതാണ് നമ്മുടെ ഭക്തിയുടെ ഏറ്റവും മെയിൻ ഘടകം എന്ന് പറയുന്നത്. പിന്നീട് ശ്രവണം,
ഭഗവാനെ കുറിച്ച് കേൾക്കുക, ഗ്രന്ഥങ്ങൾ വായിക്കുക, അതെല്ലാം ഈ നാമജപത്തിന് ശേഷം വരുന്നതാണ് ഇതെല്ലാം. അപ്പൊ നാമജപമാണ് ഏറ്റവും ഹയസ്റ്റ് ആയിട്ട് നമ്മൾ ചെയ്യേണ്ടത്. അതും ശ്രദ്ധയോടെ. പല കാര്യങ്ങൾ മനസ്സിൽ വരും, അത് മാറ്റി മനസ്സിനെ തിരിച്ചു കൊണ്ടുവരിക. തിരിച്ചു കൊണ്ടുവന്ന് ഓരോ നാമവും നമ്മൾ ചെവി കൊണ്ട് കേൾക്കുക. അങ്ങനെ നമുക്ക് പയ്യെ പയ്യെ അനർത്ഥ നിവൃത്തി, ഇഷ്ടാരുചി, ആസക്തി, ഭാവ, പ്രേമ. അപ്പൊ ഈ പ്രേമ ഭക്തി വന്നു കഴിഞ്ഞാൽ ഭഗവാൻ അടിമയാകുകയാണ് ആ ഭക്തന്റെ. ആ ഭക്തൻ എന്ത് പറയുന്നോ അതെല്ലാം ഭഗവാൻ സാധിച്ചു കൊടുക്കും. ഭഗവാൻ ദാസനാകുന്ന ഒരു സ്റ്റേജാണ് പ്രേമഭക്തി. രാധാറാണിയുടെ കാൽപാദം പിന്തുടരുക. പാതിനി ശക്തിയായിരിക്കും അപ്പൊ നമ്മളെ നിയന്ത്രിക്കുക. വേറെ ഒന്നും ആഗ്രഹം കാണില്ല പ്രേമഭക്തി വരുമ്പോ. ഭഗവാനെ അല്ലാതെ 24 മണിക്കൂറും ഭഗവാനിൽ തന്നെ മുഴുകിയിരിക്കുന്ന, ഭഗവത് സേവനത്തെ കുറിച്ച് മാത്രം ചിന്തിക്കുന്ന ഉത്തമ ഭക്തന്മാർ നമ്മൾ പഠിച്ചിട്ടുണ്ട്. 3 തരം ഭക്തന്മാർ: കനിഷ്ഠാധികാരി, മധ്യമാധികാരി, ഉത്തമാധികാരി. അതിൽ ഉത്തമാധികാരികൾ എല്ലാവരും പ്രേമഭക്തിയിലുള്ളതാണ്. നമ്മുടെ ഗുരു മഹാരാജ് എല്ലാവരും പ്രേമഭക്തി സ്റ്റേജിൽ വന്നിരിക്കുകയാണ്. അപ്പൊ ആ ഗുരു മഹാരാജന്റെയൊക്കെ കാരുണ്യം, ഭക്തന്റെ കാരുണ്യം. കാരണം ഭക്തൻ എന്ത് ആഗ്രഹിച്ചാലും അത് ഭഗവാന് സാധിച്ചു കൊടുക്കുകയാണ്. അപ്പൊ ഭക്തന്റെ കാരുണ്യം, ആ കാരുണ്യം നമുക്ക് വേണം. അതുകൊണ്ടാണ് നമ്മള് ദീക്ഷ എടുക്കുക എന്ന് പറയുമ്പോ നമ്മളുടെ എല്ലാ ജന്മത്തിലുള്ള കർമ്മഫലങ്ങളും അവിടെ നശിപ്പിക്കുകയാണ്. ഗുരു അത് സ്വീകരിക്കുകയാണ്. കൂടാതെ അദ്ദേഹത്തിന്റെ കാരുണ്യം ലഭിച്ചാൽ പെട്ടെന്ന് ഭക്തിയുടെ സേവനത്തിൽ മുന്നോട്ട് പോകാൻ സാധിക്കും. ഹരേ കൃഷ്ണ. ഇതാണ് 1ാമത്തെ അധ്യായം. നാളെ നമുക്ക് 2ാമത്തെ ചാപ്റ്റർ നോക്കാം. അപ്പൊ ഇവിടെ പറഞ്ഞത് ഭക്തിയിൽ ഉള്ള സവിശേഷതകൾ, 6 സവിശേഷതകൾ ഏതൊക്കെയാണ്? ക്ലേശാഗ്നി, ശുഭത, മോക്ഷലഘുതകൃത്, സുദുർലഭ, സാന്ദ്രാനന്ദ വിശേഷാത്മാ, ശ്രീകൃഷ്ണ ആകർഷണി. ഇത് 2ഉം പ്രേമഭക്തി, 3ഉം 4ഉം ഭാവഭക്തി, 1ഉം 2ഉം സാധനാഭക്തി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. ശ്രീല പ്രഭുപാദ് കി ജയ്.